Hello everyone, welcome to Students Focus. നമ്മൾ ഇന്ന് എക്കണോമിക്സിൻ്റെ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ ഫസ്റ്റ് യൂണിറ്റ് ആണ് വീഡിയോയിൽ കവർ ചെയ്യുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്കും ഷെയറും കമൻ്റ് എല്ലാം ചെയ്യണം. കാരണം അതാണ് ഈ വീഡിയോ കൂടുതൽ ഇടാനുള്ള എനിക്കുള്ളൊരു മോട്ടിവേഷൻ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം നമ്മുടെ ടോപ്പിക്. നമ്മുടെ സൊസൈറ്റിയിൽ ആളുകളുടെ, അതായത് നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ എങ്ങനെയാണ്? ആഗ്രഹങ്ങൾ എപ്പോഴും അൺലിമിറ്റഡ് ആണ്. കാരണം നമ്മൾക്കിപ്പോൾ എക്സാമ്പിൾ, എനിക്ക് ഈ മാസം 10,000 സാലറി ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഒരു 20,000 സാലറി കിട്ടുവാണെങ്കിൽ എൻ്റെ പ്രോബ്ലംസൊക്കെ ഓക്കെ ആവും, എനിക്കെല്ലാം നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും, എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ മേടിക്കാം, അങ്ങനെ വിചാരിക്കും. ബട്ട് 20,000 എനിക്ക് സാലറി നെക്സ്റ്റ് മന്ത് കിട്ടിയാൽ അപ്പോൾ എൻ്റെ എക്സ്പെൻസസും എൻ്റെ ആഗ്രഹങ്ങളും പിന്നെയും കൂടുവാണ്. അപ്പോൾ 20,000 എനിക്ക് സഫിഷ്യൻ്റ് ആയിട്ട് വരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിക്കും 20,000 കിട്ടിയിട്ട് തികയുന്നില്ല, 30,000 40,000 കിട്ടുവാണെങ്കിൽ ഓക്കെ ആണെന്ന്. അങ്ങനെയാണ് ഹ്യൂമൻ നീഡ്സിൻ്റെ, ഹ്യൂമൻ വോൺസിൻ്റെ കാര്യം. ഹ്യൂമൻ വോൺസ് എപ്പോഴും അൺലിമിറ്റഡ് ആണ്, നമുക്കതിന് ഒരു ലിമിറ്റും ഇല്ല. ബട്ട് ഈ ഹ്യൂമൻ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാനുള്ള റിസോഴ്സസ് സൊസൈറ്റിയിൽ അത്രയും ഫുള്ളുണ്ടോ? ഇല്ല. റിസോഴ്സസ് റിലേറ്റീവ്ലി സ്കേഴ്സ് ആണ്. റിലേറ്റീവ്ലി സ്കേഴ്സ് എന്ന് പറയാൻ കാര്യം, നമ്മുടെ ഹ്യൂമൻ വോൺസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യാനുള്ള റിസോഴ്സസ് നമ്മുടെ സൊസൈറ്റിയിൽ ഇല്ല. അപ്പോൾ നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ ഈ ഉള്ള റിസോഴ്സസ് മാക്സിമം ആളുകൾക്ക് അവരുടെ മാക്സിമം സാറ്റിസ്ഫാക്ഷൻ, അതായത് മാക്സിമം നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ആളുകളിലേക്ക് മാത്രം ഈ റിസോഴ്സസ് പോവാതെ മാക്സിമം ആളുകൾക്ക് അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുന്ന പ്രോസസ്സിനാണ് നമ്മൾ എക്കണോമിക്സ് എന്ന് പറയുന്നത്. നമ്മൾക്കിപ്പം എക്സാമ്പിൾ പറയുവാണെങ്കിൽ, നിങ്ങൾക്ക് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് നിങ്ങളുടെ അമ്മ ഒരു 2,000 റുപ്പീസ് തന്നു എന്ന് വയ്ക്കുക, അമ്മയോ അച്ഛനോ 2,000 റുപ്പീസ് തന്നു എന്ന് വയ്ക്കുക. നിങ്ങൾക്ക് ആ 2,000 റുപ്പീസ് വെച്ച് ചെയ്യാവുന്ന പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഏത് ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്യുന്നത് നിങ്ങളാണ്. നമ്മൾക്ക് എപ്പോഴും ഒരു ചോയ്സസ് വരുമ്പോഴേ ഉള്ളൂ നമുക്ക് ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. ഇപ്പോൾ എന്താ 2,000 റുപ്പീസ് വെച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്രസ്സ് വാങ്ങിക്കാം, ഫ്രണ്ട്സായിട്ട് പാർട്ടി നടത്താം, അല്ലെങ്കിൽ കറങ്ങാൻ പോകാം, ഔട്ടിങ്ങിന് ദൂരെ എവിടെയെങ്കിലും കറങ്ങാൻ പോകണമെങ്കിൽ പോവാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് സേവ് ചെയ്യാം, അല്ലെങ്കിൽ അത് ചാരിറ്റി ചെയ്യാം. അങ്ങനെ പല പല കാര്യങ്ങൾ നിങ്ങൾക്കത് ചെയ്യാം. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ മാത്രമേ നിങ്ങൾക്കൊരു ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. ഈ 2,000 റുപ്പീസ് വെച്ച് എന്ത് ചെയ്യും? നിങ്ങളുടെ ഇപ്പോൾ എല്ലാ ആഗ്രഹങ്ങളും സാറ്റിസ്ഫൈ ചെയ്യാനുള്ള അത്രയും രൂപ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് ഈ ഓപ്ഷൻസിൽ നിന്ന് ചൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ആകെ 2,000 റുപ്പീസ് മാത്രമുള്ളത് കൊണ്ടാണ് അത് ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യത്തിന് മാത്രമേ യൂസ് ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ആവശ്യം വരുന്നത്. അല്ലെങ്കിൽ എല്ലാ ആഗ്രഹങ്ങളും കറക്റ്റായിട്ട് സാറ്റിസ്ഫൈ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് ഡിസിഷൻ മേക്കിങ്ങിന് അത് വേണമോ ഇത് വേണമോ എന്ന് ചൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. സോ നമ്മുടെ എക്കണോമിക്സിൽ നമ്മൾ ചെയ്യുന്നത് അൺലിമിറ്റഡ് റിസോഴ്സസ് ഹ്യൂമൻ ബീയിങ്സിൻ്റെ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യത്തക്ക രീതിയിൽ, സൊസൈറ്റിയിലെ ഹ്യൂമൻ ബീയിങ്സിൻ്റെ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യത്തക്ക രീതിയിൽ കറക്റ്റായിട്ട് അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുക. ആ പ്രോസസ്സിനെയാണ് നമ്മൾ എക്കണോമിക്സ് എന്ന് പറയുന്നത്. ഇനി സൊസൈറ്റിയിലെ റിസോഴ്സസ് അല്ലെങ്കിൽ സ്കിൽസ് അല്ലെങ്കിൽ പ്രൊഡക്റ്റീവ് കപ്പാസിറ്റി അതെല്ലാം ഫിക്സ്ഡ് ആണ് എന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? വാട്ട് യു തിങ്ക്? നമ്മുടെ 20 വർഷം മുമ്പ് അല്ലെങ്കിൽ 30 വർഷം മുമ്പ് ഉണ്ടായിരുന്ന റിസോഴ്സസോ സ്കിൽസോ കപ്പാസിറ്റിയോ ഒക്കെയാണോ ഇന്നുമുള്ളത്? അല്ല, അല്ലേ? കാരണം 20 വർഷം മുമ്പ് ഇപ്പം നമ്മളുടെ ഹ്യൂമൻ റിസോഴ്സിൻ്റെ കാര്യം തന്നെ നോക്കുവാണെങ്കിൽ 20 വർഷം മുമ്പുള്ള നമ്മളുടെ ജനസംഖ്യയല്ല ഇന്നുള്ളത്, അത്രയും പോപ്പുലേഷൻ അല്ല ഇന്നുള്ളത്, അതിനേക്കാളും ഒത്തിരി കൂടിയിട്ടുണ്ട്. പോപ്പുലേഷൻ കൂടുക എന്ന് പറഞ്ഞാൽ എന്താ? ഹ്യൂമൻസ് കൂടുവാണ്. ഹ്യൂമൻസ് കൂടുമ്പോൾ അതനുസരിച്ച് ജോലി ചെയ്യാനുള്ള ആളുകൾ കൂടുവാണ്. അതുപോലെ തന്നെ ആളുകളുടെ സ്കില്ല് 20-30 വർഷം മുമ്പുണ്ടായിരുന്ന ആളുകളുടെ സ്കില്ലാണോ ഇപ്പോൾ ഉള്ളത്? ടെക്നോളജി അവർ യൂസ് ചെയ്യുന്ന രീതിയോ അല്ലെങ്കിൽ അവരുടെ കഴിവുകളോ അവരുടെ ട്രെയിനിങ്സിൻ്റെ ഇതെല്ലാം അങ്ങനെയല്ലല്ലോ. അതെല്ലാം കൊണ്ട് ഇപ്പോൾ കൂടുതൽ ട്രെയിനിങ് കിട്ടുന്നതുകൊണ്ട് അല്ലെങ്കിൽ കൂടുതൽ കഴിവുകൾ, കൂടുതൽ സ്കിൽസൊക്കെ അവർ അക്യൂർ ചെയ്യുന്നതുകൊണ്ട് അവരുടെ സ്കിൽസും അവരുടെ പ്രൊഡക്ടിവിറ്റി എല്ലാം കൂടുവാണ്. പ്രൊഡക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് റിസോഴ്സ് തന്നെ കുറച്ച് നല്ല പ്രൊഡക്റ്റീവായിട്ട് അതിന് മാക്സിമം റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യത്തക്ക രീതിയിൽ യൂസ് ചെയ്യാൻ സാധിക്കുക. ഇപ്പോൾ പ്രൊഡക്ടിവിറ്റിക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ CA ഫൗണ്ടേഷൻ്റെ കോഴ്സിന് ജോയിൻ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ ഒരു ദിവസം 2-3 പേജൊക്കെ ആയിരിക്കും പഠിച്ചു വിടുന്നത്. പക്ഷേ എക്സാം അടുക്കുന്ന സമയത്ത്, എക്സാമിൻ്റെ തലേ ദിവസമോ അല്ലെങ്കിൽ അതിന് 2-3 ദിവസം മുമ്പ് നിങ്ങൾ ഈ 1 പേജോ 2 പേജോ ആയിരിക്കില്ലല്ലോ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ നന്നായിട്ട് നല്ല എഫിഷ്യൻ്റ് ആയിട്ട് തന്നെ നിങ്ങൾ ചിലപ്പോൾ 20-30-50 പേജ് പഠിക്കും. അപ്പോൾ അങ്ങനെ ആളുകളുടെ പ്രൊഡക്റ്റീവ് കപ്പാസിറ്റിയും റിസോഴ്സസും സ്കിൽസും എല്ലാം ഇപ്പോൾ നാളുകൾ കഴിയുന്തോറും അത് ഇമ്പ്രൂവ് ആയി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾക്ക് കൂടുതൽ പ്രൊഡക്ഷൻ ചെയ്യാൻ, ഇപ്പോൾ റിസോഴ്സസ് കൂടുന്നതനുസരിച്ച് കൂടുതൽ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ കൂടുതൽ പ്രൊഡക്ട്സ് പ്രൊവൈഡ് ചെയ്യാനും എല്ലാം സാധിക്കും.
ബട്ട് നമ്മളുടെ ഡിമാൻഡ് ഈ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ആളുകൾ യൂസ് ചെയ്യണമെങ്കിൽ അവിടെ ഒരു ഡിമാൻഡ് വേണം, എന്നാലല്ലേ നമ്മളുടെ പ്രൊഡക്റ്റ് സെയിലാവുള്ളൂ. ഇപ്പം ഞാനൊരു ബിസിനസ് ഫേമാണ്, ഞാൻ പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്തു, പക്ഷെ അത് വാങ്ങിക്കാൻ ആളില്ലെങ്കിൽ അതെങ്ങനെയാണ് സെയിലാവുന്നത്? അപ്പോൾ ചില കേസസിൽ ഇൻസഫിഷ്യൻറ്റ് ഡിമാൻഡ് വരാറുണ്ട്. അതിനിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിയറസ്റ്റ് എക്സാമ്പിൾ നിങ്ങൾക്ക് കൊറോണയുടെ പ്രോബ്ലം എടുത്ത് നോക്കാം. കൊറോണയുടെ പ്രോബ്ലം വന്നു, കടയും ഫാക്ടറീസ് അതെല്ലാം അടഞ്ഞു കിടന്നു, ആളുകൾ പുറത്ത് പോകുന്നില്ല, സാധനം വാങ്ങിക്കുന്നില്ല. അപ്പോൾ എന്ത് പറ്റി? ഫാക്ടറീസും വർക്കേഴ്സും റിസോഴ്സസ് എല്ലാം ഉണ്ട്, പക്ഷേ അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനം മേടിക്കാൻ ആരുമില്ല. സോ ഇതെല്ലാം ഐഡിയലായി. കാരണം ഫാക്ടറീസ് വർക്ക് ചെയ്തിട്ട് കാര്യമില്ല, പ്രൊഡക്ട്സ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, കാരണം അത് മേടിക്കാൻ ആരുമില്ല. ഇപ്പോൾ ആ സമയത്ത് ഡ്രസ് ഷോപ്പോ അല്ലെങ്കിൽ ജ്വല്ലറീസോ അങ്ങനെയുള്ളതൊക്കെ തുറക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഫുഡ് ഐറ്റംസ് മാത്രം, പ്രൊവിഷൻ ഐറ്റംസ് മാത്രമേ ഉള്ള കടയിലേ തുറക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചില കേസസിൽ അങ്ങനെയും വരാം. ബാക്കി പ്രൊഡക്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ ഫാക്ടറി ഉണ്ട്, വർക്കേഴ്സ് ഉണ്ട്, എല്ലാം ഓക്കെയാണ്. ബട്ട് ആ പ്രൊഡക്റ്റിന് ഡിമാൻഡില്ല, ആ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ ആളില്ല. ഇനി എക്കണോമിക്സ് നമ്മൾ സിമ്പിൾ വേർഡ്സിൽ പറയുവാണെങ്കിൽ അത് ഹ്യൂമൻസ്, അതായത് റിസോഴ്സസ് സ്കേഴ്സ് ആയിരിക്കുന്ന സമയത്ത് ഹ്യൂമൻസ് എങ്ങനെയാണ് ഡിസിഷൻ എടുക്കുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ ആണെങ്കിൽ ആകെയുള്ള 2000 രൂപ എന്ത് ചെയ്യണം, ഏത് വഴിയിൽ സ്പെൻഡ് ചെയ്യണം, ഇപ്പോൾ അത് സേവ് ചെയ്യണോ, മറ്റേതെങ്കിലും നമ്മൾ പറഞ്ഞ ഓൾട്ടർനേറ്റീവ്സ് അനുസരിച്ച് വേറെ ഏതെങ്കിലും രീതിയിൽ സ്പെൻഡ് ചെയ്യണോ, ഇനി ഇതൊന്നും ഈ ചോയ്സസ് ഒന്നും അല്ലാത്ത വേറൊരു രീതിയിൽ സ്പെൻഡ് ചെയ്യണോ. അങ്ങനെ റിസോഴ്സസ് സ്കേഴ്സ് ആയിരിക്കുന്ന സമയത്ത് ഹ്യൂമൻ ബീയിങ്സ് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽസ് എങ്ങനെ ഡിസിഷൻസ് എടുക്കും, അതിനെപ്പറ്റിയുള്ള സ്റ്റഡിയാണ് നമ്മൾ എക്കണോമിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ എക്കണോമിക്സ് അതാണെങ്കിൽ ബിസിനസ് എക്കണോമിക്സ് എന്തായിരിക്കും? സിമ്പിൾ തിങ്, ബിസിനസ്സിൽ എക്കണോമിക്സ് എങ്ങനെ യൂസ് ചെയ്യും, അതായത് ബിസിനസ്സിൻ്റെയും റിസോഴ്സസ് എല്ലാം ലിമിറ്റഡ് ആണ്. ബിസിനസ്സുകാർക്ക് മാത്രമായിട്ട് അൺലിമിറ്റഡ് റിസോഴ്സസ് അങ്ങനെ ഇല്ലല്ലോ, റിസോഴ്സസ് എല്ലാവർക്കും ലിമിറ്റഡ് ആണ്. അപ്പോൾ ഈ ലിമിറ്റഡ് റിസോഴ്സസ് യൂസ് ചെയ്ത് തന്നെ ബിസിനസ് മാക്സിമം പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യണം. ബിസിനസ്സിൻ്റെ ഉദ്ദേശം എന്താണ്? ജനറേറ്റിംഗ് മാക്സിമം പ്രോഫിറ്റ് ആണ്. അപ്പോൾ ഇവർക്ക് സർവൈവ് ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ ഇവർക്ക് ബിസിനസ്സിൽ സക്സസ് ആവണമെങ്കിലും ഇവർ ഡേ ടു ഡേ ലൈഫിൽ അല്ലെങ്കിൽ ഡേ ടു ഡേ ഓപ്പറേഷൻസിൽ ഒത്തിരി ഡിസിഷൻസ് എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ആ ഡിസിഷൻസ് ഇവർക്ക് എന്തിനു വേണ്ടി എടുക്കുന്നത്? ഇപ്പോൾ ഏത് ചോയ്സ്, ഇപ്പോൾ എക്സാമ്പിൾ ഒരു ഗുഡ്സ് പ്രൊഡ്യൂസ് ചെയ്യണം, ഇവർ തന്നെ ഇവരുടെ ഫാക്ടറിയിൽ ഉണ്ടാക്കണോ അതോ ഇവരത് പുറത്തുനിന്ന് വാങ്ങിക്കണോ, ഏതായിരിക്കും ഇവർക്ക് നല്ലത്? അപ്പോൾ അങ്ങനെ അവർ തീരുമാനിക്കണമെങ്കിൽ ഇവരതിന് കുറേ ഫാക്ടേഴ്സ് അനലൈസ് ചെയ്യണ്ടേ. ഇപ്പോൾ സ്വന്തം ഫാക്ടറിയിൽ ഉണ്ടാക്കുമ്പോൾ ടോട്ടൽ നോക്കുക, അതിന് എത്ര കോസ്റ്റ് ആവും. ഇപ്പോൾ എക്സാമ്പിൾ സ്വന്തം ഫാക്ടറിയിൽ ഉണ്ടാക്കുമ്പോൾ അതിന് 10 രൂപയാവും. പുറത്തുനിന്ന് ആ പ്രൊഡക്റ്റ് നമ്മൾ വേറൊരാളെ കൊണ്ട് ചെയ്യിച്ച് മേടിക്കുവാണെങ്കിൽ അതിന് 12 രൂപയാകും. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് തമ്മിൽ കമ്പയർ ചെയ്യുക, അനലൈസ് ചെയ്യുക, എന്നിട്ട് ഏത് പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഡിസിഷൻ എടുക്കേണ്ടി വരും ബിസിനസ്സിന്. അതുപോലെ അതൊരു എക്സാമ്പിളാണ്. അതുപോലെ പല പല കേസിലും. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡിസിഷൻ മേക്കിംഗ് നമുക്ക് ഏത് കേസിലാണ് ആവശ്യം വരുന്നത്? എപ്പോഴും ചോയ്സസ് ഉള്ള സമയത്താണ് നമുക്ക് ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ആവശ്യം വരുള്ളൂ. ചോയ്സ് ഇല്ല. ഇപ്പോൾ നിങ്ങൾക്ക് +2 കഴിഞ്ഞിട്ട് ആകെ ഒരു കോഴ്സേ പഠിക്കാനുള്ളൂ എന്ന് വയ്ക്കുക, BCom മാത്രമേ ആകെ അവൈലബിൾ ഉള്ള ഒരു കോഴ്സ്. അപ്പം നമുക്കതിന് ചോയ്സസിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ, എല്ലാവർക്കും BComന് പോകാനേ പറ്റുള്ളൂ. ബട്ട് +1 കഴിഞ്ഞിട്ട് പല പല കോഴ്സസ് ഉള്ളത് കൊണ്ടാണ് ആളുകൾ, ചിലർ BCom ചൂസ് ചെയ്യും, മറ്റ് ചിലർ BBA ചൂസ് ചെയ്യും, അങ്ങനെ പല പല ഇതിൽ പോകുന്നത് ഓപ്ഷൻസ് ഉള്ളതാണ്, അതായത് ചോയ്സസ് ഉള്ളത് കൊണ്ടാണ്. ഇനി ബിസിനസ്സിൽ നമ്മൾ എപ്പോഴും ചോയ്സസ് കറക്റ്റായിട്ട് അവർ ചൂസ് ചെയ്യണം. കാരണം അവർ കറക്റ്റ് ഓപ്ഷൻസ് ചൂസ് ചെയ്തില്ലെങ്കിൽ അത് അവരുടെ പ്രോഫിറ്റബിലിറ്റിയെയും സർവൈവലിനെയും ബാധിക്കുന്നതാണ്. ഇനി ബിസിനസ്സിൽ നമ്മൾക്ക് എങ്ങനെയാണ് ഡിസിഷൻ എടുക്കേണ്ടി വരുന്നത്? നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, ബിസിനസ്സിൽ അൺസർട്ടനിറ്റിയാണ്, ഫ്യൂച്ചറിൽ എന്താവും എന്ന് നമ്മൾക്കറിയില്ല. അപ്പോൾ അങ്ങനത്തെ ഇതിലാണ് നമ്മൾ ഡിസിഷൻസ് എടുക്കുന്നതും മുമ്പോട്ട് പോകുന്നതും. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൂൾ യൂസ് ചെയ്ത് അല്ലെങ്കിൽ കറക്റ്റായ രീതിയിൽ ഡിസിഷൻസ് എടുത്തില്ലെങ്കിൽ ഫ്യൂച്ചറിൽ ആ ബിസിനസ് നഷ്ടത്തിൽ കലാശിക്കും. അപ്പോൾ ഇവർക്ക് ഫ്യൂച്ചർ കണ്ടീഷൻസിനെ പറ്റി നോളജ് ഉണ്ടാവില്ല, എന്താണ് ഭാവിയിൽ വരാൻ പോകുന്നതെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ നമ്മൾ ഡിസിഷൻസ് എടുക്കണമെങ്കിൽ വെറുതെ കറക്കി കുത്തി ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ലല്ലോ. കറക്റ്റായിട്ടുള്ള അതിനുള്ള ടൂൾസ് ആൻഡ് അനാലിസിസ് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ ഇവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബിസിനസ് എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്കണോമിക്സിലെ തിയറീസും ടെക്നിക്സൊക്കെ ബിസിനസ്സിൽ യൂസ് ചെയ്യുന്നു. ബിസിനസ്സിന് നല്ല രീതിയിൽ ഡിസിഷൻസ് എടുക്കാനും നല്ല പ്രോഫിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് ഉയർന്നു വരാനൊക്കെ ഉള്ള രീതിയിൽ നമ്മൾ എക്കണോമിക്സിലെ തിയറീസും ടെക്നിക്സൊക്കെ മാനേജ്മെൻറ്റിൽ അപ്ലൈ ചെയ്യുവാണ്. മാനേജ്മെൻറ്റിൽ അപ്ലൈ ചെയ്തിട്ട് ഈ ബിസിനസ്സിലെ തിയറിയും, കാരണം തിയറീസ് മാത്രം പക്ഷെ നമുക്ക് എല്ലാം തിയറി ബേസിൽ 100% തിയറി ബേസിൽ മുമ്പോട്ട് പോകാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ഈ എക്കണോമിക്സിലെ തിയറീസും ടെക്നിക്സ് എല്ലാം മാനേജ്മെൻറ്റിലെ പ്രാക്ടിക്കൽ ആക്ടിവിറ്റീസുമായിട്ട്
നമ്മളത് ഇൻ്റഗ്രേറ്റ് ചെയ്യുവാണ്. ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട് നല്ല ഡിസിഷൻസ് എടുക്കാൻ നോക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബിസിനസ് എക്കണോമിക്സിനെ മാനേജീരിയൽ എക്കണോമിക്സ് എന്നും പറയും, അപ്ലൈഡ് എക്കണോമിക്സ് എന്നും പറയും. ഇത് മാനേജ്മെൻറ്റ് ഡിസിഷൻ മേക്കിങ്ങിലും മാനേജ്മെൻറ്റ് ആക്ടിവിറ്റീസിലും യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളിതിനെ മാനേജീരിയൽ എക്കണോമിക്സ് എന്ന് പറയുന്നത്. ഡെയിലി ബിസിനസ് ലൈഫിൽ ഇത് അപ്ലൈ ചെയ്ത് ആണ് നമ്മൾ ഡിസിഷൻസ് എടുക്കുന്നത്. പല തിയറീസും പല ടെക്നിക്സും നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിതിനെ എന്ത് പറയും? അപ്ലൈഡ് എക്കണോമിക്സ് എന്നും കൂടെ പറയും. ഇനി ഇതൊക്കെ MCQവിൽ ചോദിക്കാവുന്നതാണ്, അതുകൊണ്ട് നിങ്ങളിത് മനസ്സിലാക്കി വയ്ക്കുക. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല ഡേ ടു ഡേ ലൈഫിൽ ബിസിനസ്സിന് പല പല പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ ഈ പ്രോബ്ലം കറക്റ്റായിട്ട് അനലൈസ് ചെയ്യാനും കറക്റ്റ് ഡിസിഷൻസ് എടുക്കാനും ഇവരുടെ പ്രോബ്ലം ഭാവിയിൽ വരാത്ത രീതിയിലോ അല്ലെങ്കിൽ അതിൻ്റെ ഇഫക്റ്റ് മിനിമൈസ് ചെയ്യത്തക്ക രീതിയിൽ നമ്മൾക്ക് ഡിസിഷൻസ് എടുക്കണമെങ്കിൽ നമ്മൾ നല്ല ടെക്നിക്സ്, എക്കണോമിക്സിൽ നല്ല ടെക്നിക്സ് ആൻഡ് മെത്തേഡ്സ് നമ്മൾ ബിസിനസ്സിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ആക്യുറേറ്റ് ആയിട്ടുള്ള ഡിസിഷൻസ് ഇവർക്ക് എടുക്കാൻ സാധിക്കുന്നു. ഇനി ബിസിനസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാത്രമല്ല, നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻസും എക്കണോമിക്സിൻ്റെ തിയറി ആൻഡ് ടെക്നിക്സ് യൂസ് ചെയ്യാറുണ്ട് അവരുടെ ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടി. കാരണം എല്ലാവരും ഫ്യൂച്ചറിലേക്കുള്ള ഡിസിഷൻസ് എടുക്കുമ്പോൾ അത് മാക്സിമം ആക്യുറേറ്റ് ആയിട്ട് എടുക്കാനല്ലേ നോക്കുള്ളൂ. വെറുതെ എന്തെങ്കിലും ഒരു ആൻറ്റിസിപ്പേഷൻ ചെയ്തിട്ട് ഒരു ഡിസിഷൻ എടുത്താൽ അതിൻ്റെ ഫ്യൂച്ചർ കറക്റ്റ് ആവണമെന്നില്ലല്ലോ. സോ അത് ബിസിനസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണെങ്കിലും നോൺ പ്രോഫിറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണെങ്കിലും അവർ യൂസ് ചെയ്യാറുണ്ട്. ഇനി നമുക്ക് ബിസിനസ് എക്കണോമിക്സിൻ്റെ ഡെഫിനിഷൻസ് നോക്കാം. നിങ്ങളുടെ ബുക്കിൽ ഒരു ഡെഫിനിഷനേ ഉള്ളൂ. ഞാനിത് കുറച്ച് ഡെഫിനിഷൻസ് കൊടുത്തിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളുടെ പഴയ ബുക്കിൽ കുറച്ച് കൂടുതൽ ഡെഫിനിഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഇപ്പോൾ പുതിയ ബുക്കിൽ ഇത്രയും ഡെഫിനിഷൻസ് ഇല്ലെങ്കിലും നിങ്ങൾ ആ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ സെക്കൻഡ് യൂണിറ്റിൻ്റെ ബാക്കിൽ നോക്കുവാണെങ്കിൽ അതിൽ വന്നേക്കുന്ന ചില ക്വസ്റ്റ്യൻസ് ഈ ഡെഫിനിഷനിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് കൊടുത്താണ്. നിങ്ങളിതെല്ലാം ബൈ ഹാർട്ട് കാണാതെ പഠിക്കണ്ട, ബട്ട് ജസ്റ്റ് എല്ലാം ഒന്ന് മനസ്സിലാക്കി വെക്കണം. കാരണം ഇത് അവർ ചോദിക്കാറുണ്ട്, ഏത് ഡെഫിനിഷൻ ആര് പ്രൊവൈഡ് ചെയ്തതാണെന്നുള്ള രീതിയിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പറയുന്ന ബിസിനസ് എക്കണോമിക്സ് ഈസ് ഡിഫൈൻഡ് ആസ് ദ യൂസ് ഓഫ് എക്കണോമിക് അനാലിസിസ് ടു മേക്ക് ബിസിനസ് ഡിസിഷൻസ് ഇൻവോൾവിങ് ദ ബെസ്റ്റ് യൂസ് ഓഫ് ഓർഗനൈസേഷൻ സ്കേഴ്സ് റിസോഴ്സസ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്കണോമിക് തിയറി അല്ലെങ്കിൽ പ്രാക്ടീസസ് യൂസ് ചെയ്തിട്ട് ഓർഗനൈസേഷൻ്റെ സ്കേഴ്സ് റിസോഴ്സ്, അതായത് ഓർഗനൈസേഷൻ്റെ സ്കേഴ്സ് റിസോഴ്സസ് എങ്ങനെ മാക്സിമം പ്രോഫിറ്റബിലിറ്റിക്ക് വേണ്ടി യൂസ് ചെയ്യാം, അതിനുള്ള രീതിയിൽ എങ്ങനെ നല്ല ഡിസിഷൻസ് എടുക്കാം, അങ്ങനെ ആ ഒരു പർപ്പസിലേക്ക് നമ്മൾ ബിസിനസ് എക്കണോമിക്സ് യൂസ് ചെയ്യാറുണ്ട്. എല്ലാ ഡെഫിനിഷൻസിലും ഏകദേശം ഒരേ രീതിയിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് എല്ലാം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ, എന്നാലും ഞാൻ ജസ്റ്റ് പറയാം. എക്കണോമിക്സ് ഈസ് ദ ബ്രാഞ്ച് ഓഫ് സോഷ്യൽ സയൻസ് ദാറ്റ് സ്റ്റഡീസ് ദ പ്രൊഡക്ഷൻ, എക്സ്ചേഞ്ച്, ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് കൺസംഷൻ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ്. ഇൻ ജനറൽ ഇറ്റ് ഡീൽസ് വിത്ത് ഹ്യൂമൻ ബിഹേവിയർ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗുഡ്സ് സ്കെയർസ് ആവുന്ന സമയത്ത് ഹ്യൂമൻസ് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഹ്യൂമൻസ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, ഇത് റിലേറ്റ് ചെയ്യുന്ന എന്തൊക്കെയാണ്? ഗുഡ്സിൻ്റെ പ്രൊഡക്ഷൻ, എക്സ്ചേഞ്ച്, ഡിസ്ട്രിബ്യൂഷൻ, കൺസംഷൻ. കാരണം ഇതെല്ലാം ഗുഡ്സ് ഒരു കൺസ്യൂമറിലേക്ക് എത്തുന്നതായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഗുഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, അതിൻ്റെ എക്സ്ചേഞ്ചസ് നടക്കുന്നു. അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആളുടെ കയ്യിൽ നിന്ന് മറ്റാർക്കെങ്കിലും നമ്മളിപ്പോൾ ഹോൾസെയിലറോ റീറ്റെയിലറോ അങ്ങനെ എക്സ്ചേഞ്ച് വരുന്നു. ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട് ഗുഡ്സിന്, പിന്നെ ഗുഡ്സിൻ്റെ കൺസംഷൻ നടക്കുന്നു. അപ്പോൾ ഈ ആക്ടിവിറ്റീസ് ഇതെല്ലാം എക്കണോമിക്സിൽ വരുന്നതാണ്. പിന്നെ ആദം സ്മിത്ത് പറഞ്ഞിരിക്കുന്ന ഡെഫിനിഷൻ, ആദം സ്മിത്ത് ആണ് ഫാദർ ഓഫ് എക്കണോമിക്സ് എന്നറിയപ്പെടുന്നത്. അദ്ദേഹമാണ് വെൽത്ത് ഡെഫിനിഷനും പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞേക്കുന്നത് എക്കണോമിക്സ് ഈസ് ആൻ എൻക്വയറി ഇൻ ടു ദ നേച്ചർ ആൻഡ് കോസസ് ഓഫ് വെൽത്ത് ഓഫ് നേഷൻസ്. ഇതാണ് ആദം സ്മിത്ത് പറഞ്ഞേക്കുന്നത്. JBC പറഞ്ഞേക്കുന്നത് എക്കണോമിക്സ് ഇസ് ദ സയൻസ് വിച്ച് ട്രീറ്റ്സ് ഓഫ് വെൽത്ത്. ഈ രണ്ടും നിങ്ങൾക്ക് മാറിപ്പോകരുത്. വെൽത്ത് ഓഫ് നേഷൻസ് വരുമ്പോൾ ആദം സ്മിത്ത് ആണ്, ബട്ട് ട്രീറ്റ്സ് വെൽത്ത് വരുമ്പോൾ JBC ആണ്. അപ്പോൾ ഇതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, ഞാൻ ജസ്റ്റ് വായിച്ച് വിടുന്നേ ഉള്ളൂ. ഈ ആദം സ്മിത്തിൻ്റെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. വെൽത്ത് ഡെഫിനിഷൻ ആരാണ് പ്രൊവൈഡ് ചെയ്യുന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ മനസ്സിലാക്കി വിട്ടാൽ മതി. പിന്നെ JS മിൽ എന്താ പറഞ്ഞേക്കുന്നത്? എക്കണോമിക്സ് ഇൻവെസ്റ്റിഗേറ്റ്സ് ദ നേച്ചർ ഓഫ് വെൽത്ത് ആൻഡ് ദ ലോസ് ഓഫ് പ്രൊഡക്ഷൻ ആൻഡ് ഇറ്റ്സ് ഡിസ്ട്രിബ്യൂഷൻ. നമ്മൾ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തത് തന്നെയാണ്. പോൾ എ സാമുവൽസൺ അദ്ദേഹമാണ് ഫാദർ ഓഫ് മോഡേൺ എക്കണോമിക്സ് എന്നറിയപ്പെടുന്നത്. നേരത്തെ ആദം സ്മിത്ത് ഫാദർ ഓഫ് എക്കണോമിക്സ് ആണ്, പോൾ എ സാമുവൽസൺ ഫാദർ ഓഫ് മോഡേൺ എക്കണോമിക്സ് ആണ്. അദ്ദേഹമാണ് ഗ്രോത്ത് ഡെഫിനിഷൻ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ചിലപ്പോൾ ചോദിക്കാറുണ്ട്, ഗ്രോത്ത് ഡെഫിനിഷൻ ഇസ് പ്രൊവൈഡഡ് ബൈ 3-4 പേരുടെ പേര് തരും. അപ്പോൾ അത് പോൾ എ സാമുവൽസൺ. പിന്നെ
ആൽഫ്രഡ് മാർഷൽ പറഞ്ഞിരിക്കുന്നത് വെൽഫെയർ ഡെഫിനിഷനാണ്. അത് എക്കണോമിക്സ് ഈസ് എ സ്റ്റഡി ഓഫ് മാൻകൈൻഡ് ഇൻ ദ ഓർഡിനറി ബിസിനസ് ഓഫ് ലൈഫ്. അങ്ങനെ കുറച്ചുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുത്തുകുത്തിട്ട് ജസ്റ്റ് വിട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. കാരണം വെൽഫെയർ ഡെഫിനിഷൻ ആരാണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവണം ആരാ ചെയ്തതെന്ന്. അതുപോലെ ഗ്രോത്ത് ഡെഫിനിഷൻ ആരാണ്, വെൽത്ത് ഡെഫിനിഷൻ ആരാണ്, അതൊക്കെ നിങ്ങളൊന്ന് നോക്കി വയ്ക്കുക. പിന്നെ റോബിൻസ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് definition: economics is the science which studies human behavior as a relationship between ends and scarce means which have alternative uses. Scarcity definition റോബിൻസ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. സോ ഇത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. എക്കണോമിക്സ് മെയിനായിട്ട് നമുക്ക് രണ്ട് രീതിയിലുണ്ട്, മൈക്രോ എക്കണോമിക്സ് ആൻഡ് മാക്രോ എക്കണോമിക്സ്. അത് നിങ്ങൾക്ക് മാറിപ്പോകാതിരിക്കാൻ ആ MIMA നോക്കിയാൽ മതി. മൈക്രോ എന്ന് പറയുന്നത് വരുന്നത് ഇൻഡിവിജ്വൽസ് ആൻഡ് ഇൻഡിവിജ്വൽ യൂണിറ്റ് ഓഫ് ഫേംസ് ആണ് മൈക്രോ. മാക്രോയിൽ ആണ് വരുന്നത്. മാക്രോയിൽ വരുന്നത് അഗ്രഗേറ്റ് ആണ്, അതായത് ഇൻഡിവിജ്വൽ യൂണിറ്റിൻ്റെയോ ഇൻഡിവിജ്വൽ ഫേമിൻ്റെയോ അല്ല വരുന്നത്, നേഷൻ ആസ് എ ഓൾ മൊത്തത്തിൽ ബിസിനസ്സിൻ്റെ ഔട്ട്സൈഡ് എൻവയോൺമെൻറ്റ് മൊത്തം വരുന്നതാണ് മാക്രോ എക്കണോമിക്സിൽ. അതായത് ഇപ്പോൾ നാഷണൽ ഗവൺമെൻറ് പോളിസി മാറുന്നു, അല്ലെങ്കിൽ ഗവൺമെൻറ് ടാക്സസ് എന്തെങ്കിലും ഇമ്പോസ് ചെയ്യുന്നു, അതെല്ലാം വരുന്നത് അത് ആ ഓർഗനൈസേഷൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങളല്ലല്ലോ, ആ ഇന്നർ പോർഷനിൽ വരുന്ന കാര്യങ്ങളല്ല ആ ബിസിനസ്സിൻ്റെ, ബട്ട് അത് ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ആഗ്രിഗേറ്റ് വരുന്ന കാര്യങ്ങളെല്ലാം മാക്രോ എക്കണോമിക്സിലും ഇൻഡിവിജ്വൽ യൂണിറ്റ്സിനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ മൈക്രോ എക്കണോമിക്സിലുമാണ് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങളത് തിരിഞ്ഞു പോയാൽ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി, നിങ്ങൾക്ക് പെട്ടെന്ന് ഓർക്കാൻ വേണ്ടി നിങ്ങൾ അങ്ങനെ നോക്കിയാൽ പെട്ടെന്ന് അത് മറന്നു പോവില്ല നിങ്ങൾ. ഇനി മൈക്രോ എക്കണോമിക്സ് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ സ്റ്റഡി ഓഫ് ദ ബിഹേവിയർ ഓഫ് ഡിഫറെൻറ്റ് ഇൻഡിവിജ്വൽസ് ആൻഡ് ഓർഗനൈസേഷൻസ് വിത്തിൻ ആൻ എക്കണോമിക് സിസ്റ്റം. നമ്മൾ ആ ഒരു ബിസിനസ്സിൻ്റെ അകത്തുള്ള ഇൻഡിവിജ്വൽസിൻ്റെ ബിഹേവിയർ അല്ലെങ്കിൽ ആ ഓർഗനൈസേഷൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ മൈക്രോ എക്കണോമിക്സിൽ അനലൈസ് ചെയ്യുന്നത്, ആ ഓർഗനൈസേഷനായിട്ട് ഡയറക്റ്റ് ലിങ്കുള്ള കാര്യങ്ങൾ. ഇതിൽ നമ്മൾ എന്താ എക്സാമിൻ ചെയ്യുന്ന ഹൗ ദ ഇൻഡിവിജ്വൽ യൂണിറ്റ്സ് മേക്ക് ഡിസിഷൻസ് ആസ് ഹൗ ടു എഫിഷ്യൻ്റ്ലി അലോക്കേറ്റ് ദെയർ സ്കേഴ്സ് റിസോഴ്സസ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻഡിവിജ്വൽ യൂണിറ്റ്സിൽ അവരുടെ ബിസിനസ്സിൻ്റെ സ്കേഴ്സ് റിസോഴ്സസ് കറക്റ്റായിട്ട് അലോക്കേറ്റ് ചെയ്ത് നല്ല പ്രോഫിറ്റ് ഉണ്ടാകത്തക്ക രീതിയിലുള്ള ഡിസിഷൻസ് എങ്ങനെ എടുക്കാൻ പറ്റും, അതിലെന്ത് ചെയ്യണം, അതിന് ഏതൊക്കെ തരത്തിലുള്ള ഡിസിഷൻസ് എടുക്കണം, അതിന് എന്തൊക്കെ ടൂൾസ് യൂസ് ചെയ്യണം, അതെല്ലാമാണ് മൈക്രോ എക്കണോമിക്സിൽ വരുന്നത്. അതിനിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പ്രൊഡക്റ്റ് പ്രൈസിങ്, അതായത് നമ്മുടെ ഇപ്പം ഞാനൊരു ബിസിനസ് ചെയ്യുവാണെങ്കിൽ ആ ബിസിനസ്സിന് എത്ര പ്രൈസ് ഇടണം അത് ഞാനായിട്ട് ഡിസൈഡ് ചെയ്യുന്ന കാര്യമല്ലേ, എന്നുവെച്ചാൽ എൻ്റെ ബിസിനസ്സിൻ്റെ അകത്ത് നടക്കുന്നതാണ്. അതുപോലെ കൺസ്യൂമർ ബിഹേവിയർ, എൻ്റെ കൺസ്യൂമേഴ്സ് ഏത് രീതിയിലാണ് ബിഹേവ് ചെയ്യുന്നത്, അപ്പോൾ എൻ്റെ കൺസ്യൂമേഴ്സിന് ഞാൻ ഏത് രീതിയിലുള്ള പ്രൊഡക്റ്റാണ് ഡെലിവർ ചെയ്യേണ്ടത്, പിന്നെ ഞാൻ ഏത് സ്ഥലത്താണോ പ്രൊഡക്റ്റ് സെല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടുത്തെ ആളുകളുടെ എക്കണോമിക് കണ്ടീഷൻ. നമ്മൾ ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ ഷാമ്പൂവിൻ്റെ പൗച്ചാണ് സെല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഷാമ്പൂവിൻ്റെ വലിയ ബോട്ടിലാണെങ്കിൽ ഇത് രണ്ടും ടാർഗറ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് രണ്ട് ടൈപ്പ് ആയിരിക്കും. ലക്ഷറി കസ്റ്റമേഴ്സ് ഉള്ളിടത്താണെങ്കിൽ ആ പൗച്ചിന് ആവശ്യമില്ല, കാരണം അവരെല്ലാവരും വലിയ ബോട്ടിൽസ് വാങ്ങിക്കും. പക്ഷേ ലോ ഇൻകം ഗ്രൂപ്പുള്ള ഏരിയയിലാണ് അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ഷാമ്പൂവിൻ്റെ 1 രൂപയുടെ 2 രൂപയുടെയൊക്കെ പൗച്ചായിരിക്കും ചിലപ്പോൾ കൂടുതൽ ചിലവാകുന്നത്. അപ്പോൾ അതനുസരിച്ച് ആളുകളുടെ എക്കണോമിക് കണ്ടീഷൻ, പിന്നെ ഞാൻ ഏത് ലൊക്കേഷനിലാണ് ഞാൻ ഇൻഡസ്ട്രി സെറ്റപ്പ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് എൻ്റെ ബിസിനസ്സിനെയോ എൻ്റെ ഇൻഡിവിജ്വൽ ഫേമിനെയോ സംബന്ധിക്കുന്ന കാര്യങ്ങളെല്ലാമാണ് മൈക്രോ എക്കണോമിക്സിൽ വരുന്നത്. മാക്രോ എക്കണോമിക്സിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓവറോൾ കണ്ടീഷനാണ് വരുന്നത്. ഇൻഡിവിജ്വൽ യൂണിറ്റ്സ് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ പാർട്സ് അല്ല അതിൽ വരുന്നത്, ഓവറോൾ അല്ലെങ്കിൽ അഗ്രിഗേറ്റ് എക്കണോമിക് കണ്ടീഷനാണ് നമ്മൾ നോക്കുന്നത്. അതിനിപ്പോൾ എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മുടെ ടോട്ടൽ ആളുകളുടെ സ്പെൻഡിങ് പാറ്റേൺ, ടോട്ടൽ മീൻസ് നമ്മുടെ നേഷൻ്റെ ആളുകളുടെ സേവിങ്സ് പാറ്റേൺ എങ്ങനെയാണ്, അല്ലെങ്കിൽ എക്സ്പോർട്ട് പോകുന്നത് എങ്ങനെയാണ്, നമ്മളിവിടുന്ന് പുറത്തേക്ക് ഇന്ത്യക്ക് വെളിയിലേക്ക് സാധനങ്ങൾ കയറ്റി അയക്കുന്നത് അതിൻ്റെ എങ്ങനെ വരുന്നു, അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് സാധനങ്ങൾ നമ്മൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നത് എങ്ങനെയാണ്, പിന്നെ ഇൻട്രസ്റ്റ് റേറ്റ്, ഗവൺമെൻറ് ഇൻട്രസ്റ്റ് റേറ്റ് ഹൈക്ക് ചെയ്തിട്ടുണ്ടോ കുറച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ടാക്സ് റേറ്റിൽ വരുന്ന ചേഞ്ചസ്, ഇതെല്ലാമാണ് ഇതെല്ലാം മാക്രോ എക്കണോമിക്സിന് എക്സാമ്പിളാണ്. അപ്പോൾ ഇതെല്ലാമാണ് മാക്രോ എക്കണോമിക്സിൽ വരുന്നത്. മാക്രോ എക്കണോമിക്സിൽ നമ്മൾ എക്കണോമിക്സ് ആസ് എ ഓൾ എന്നുള്ള രീതിയിൽ, അതായത് നമ്മുടെ നേഷൻ്റെ ഫുൾ കാര്യങ്ങളാണ് നോക്കുന്നത്. ഇറ്റ് അനലൈസസ് ദ ഓവറോൾ എക്കണോമിക് എൻവയോൺമെൻറ്റ് ഇൻ വിച്ച് ഗവൺമെൻറ്, ഹൗസ് ഹോൾഡ്സ് ആൻഡ് ഫേംസ് ഓപ്പറേറ്റ് ആൻഡ് മേക്ക് ഡിസിഷൻസ്. മറ്റേ നമ്മുടെ ഇൻഡിവിജ്വൽ യൂണിറ്റ്സ് എങ്ങനെ ഡിസിഷൻ മേക്ക് ചെയ്യുന്നതായിരുന്നു, ഇതിൽ നമ്മൾ ഹൗസ് ഹോൾഡ്സും ഫേംസ് അല്ലെങ്കിൽ ഗവൺമെൻറ് എങ്ങനെ
ഫുൾ ഒരു അഗ്രിഗേറ്റ് ആയിട്ട് അവരെങ്ങനെയാണ് ഡിസിഷൻസ് എടുക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ മാക്രോ എക്കണോമിക്സിൽ നോക്കുന്നത്. ബിസിനസ് എക്കണോമിക്സിൽ മെയിനായിട്ട് നമ്മൾ മൈക്രോ എക്കണോമിക് ഫാക്ടേഴ്സാണ് കൺസിഡർ ചെയ്യുന്നതെങ്കിലും നമുക്ക് മാക്രോ എക്കണോമിക് ഫാക്ടേഴ്സിൻ്റെ സ്റ്റഡിയും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മാറുന്നു, അല്ലെങ്കിൽ ഓവറോൾ നേഷൻ്റെ എന്തെങ്കിലും പോളിസീസ് മാറുന്നു, മറ്റെന്തെങ്കിലും ഇപ്പോൾ ഇമ്പോർട്ട് ഡ്യൂട്ടി അല്ലെങ്കിൽ എക്സ്പോർട്ട് ഡ്യൂട്ടി അതിലെന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരുന്നു, അതുമെല്ലാം നമ്മളുടെ ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. സോ അതുകൊണ്ട് തന്നെ ഒരു ബിസിനസ് ഫേം മൈക്രോ എക്കണോമിക് ഫാക്ടേഴ്സ് കൺസിഡർ ചെയ്യുന്നതോടൊപ്പം തന്നെ മാക്രോ ഫാക്ടേഴ്സും കൂടെ അനലൈസ് ചെയ്യണം. ഇനി നെക്സ്റ്റ് നമുക്ക് ബിസിനസ്സിൻ്റെ നേച്ചർ ഓഫ് ബിസിനസ് എക്കണോമിക്സ് നോക്കാം. ബിസിനസ് എക്കണോമിക്സിൽ നമ്മൾ നേരത്തെ പഠിച്ചു, നമ്മൾ ഇതെന്താ ചെയ്യുന്നത്, എക്കണോമിക് തിയറി പ്രാക്ടിക്കലായിട്ട് യൂസ് ചെയ്യുന്നു. തിയറിയും പ്രാക്ടീസും തമ്മിലുള്ള ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് ബിസിനസ് എക്കണോമിക്സിൽ ചെയ്യുന്നത്. പല പല തിയറീസ് ബിസിനസ്സിൻ്റെ പ്രോഫിറ്റബിലിറ്റി കൂട്ടത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ ബിസിനസ്സിന് ലോങ് ടേം സർവൈവൽ ഉണ്ടാവത്തക്ക രീതിയിൽ അതൊരു പ്രാക്ടിക്കലായിട്ട് യൂസ് ചെയ്യുന്നതാണ് നമ്മൾ ബിസിനസ് എക്കണോമിക്സിൽ ചെയ്യുന്നത്. അപ്പോൾ ബിസിനസ് എക്കണോമിക്സ് ഇസ് എ സയൻസ്. നമുക്ക് ഓരോ രീതിയിലും അതെങ്ങനെയാണ് വരുന്നത് നോക്കാം. ബിസിനസ് എക്കണോമിക്സ് ഇസ് എ സയൻസ് നോക്കാൻ കാര്യം, ഇപ്പോൾ സയൻസ് എന്ന് പറഞ്ഞാൽ ഒരു സെറ്റ് ഓഫ് നോളജ് അല്ലെങ്കിൽ ഒരു സിസ്റ്റമാറ്റൈസ്ഡ് ബോഡി ഓഫ് നോളജ് ആണ്. അതിൽ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എക്സാമ്പിൾ വിച്ച് എസ്റ്റാബ്ലിഷസ് കോസ്റ്റ് അല്ല, കോസ് ആണ്, സോറി മിസ്റ്റേക്ക് വന്നാണ്. കോസ് ആൻഡ് ഇഫക്റ്റ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എക്സാമ്പിൾ എ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായാൽ അതിൻ്റെ ഇഫക്റ്റ് ആയിട്ട് വരുന്നത് നെക്സ്റ്റ് ബി ആയിരിക്കാം, അല്ലെങ്കിൽ സി ആയിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് കോമ്പോണൻസ് മിക്സ് ചെയ്താൽ എ പ്ലസ് ബി മിക്സ് ചെയ്താൽ സി ആണ് വരുന്നത് എന്നുള്ളൊരു സയൻറ്റിഫിക് തിയറി ഉണ്ടെങ്കിൽ അതെല്ലാ സമയത്തും സെയിം ആണ്. ആ തിയറി സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ അതുപോലെ തന്നെ പോകുന്നതാണ്, അതിൽ ചേഞ്ച് വരുന്നില്ല. അപ്പോൾ നമ്മൾ ബിസിനസ് എക്കണോമിക്സിൽ എന്താ ചെയ്യുന്നത്, സയൻറ്റിഫിക് തിയറീസ് നമുക്ക് ബിസിനസ്സിലെ ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടി, അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ ഗോൾസ് ആൻഡ് ഒബ്ജക്റ്റീവ്സ് അച്ചീവ് ചെയ്യത്തക്ക രീതിയിൽ നമ്മൾ പ്രാക്ടിക്കലായിട്ട് യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ സയൻറ്റിഫിക് മെത്തേഡ്സ് നമ്മൾ യൂസ് ചെയ്യും, കാരണം നമുക്ക് കുറച്ചും കൂടെ ആക്യുറേറ്റ് ആയ റിസൾട്ട്സ് കിട്ടണം. അപ്പോൾ അതിനുവേണ്ടി നമ്മളത് യൂസ് ചെയ്യും. ഇനി നമ്മൾ സയൻറ്റിഫിക് കേസിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എയും ബിയും കൂടെ മിക്സ് ചെയ്യുമ്പോൾ സി കിട്ടും എന്നാണ് നമ്മൾ ആ തിയറി എങ്കിൽ, നമ്മളത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുമല്ലോ കറക്റ്റ് അങ്ങനെയാണോ വന്നത്, അല്ലെങ്കിൽ ഇന്നൊരു എ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായപ്പോൾ അതിൻ്റെ ഇഫക്റ്റ് വന്നത് ബി എന്ന് പറഞ്ഞൊരു സംഭവമാണോ, അത് നമ്മൾ ആ റിസൾട്ട് ആക്യുറേറ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുമല്ലോ. അതുപോലെ തന്നെ നമ്മൾ ബിസിനസ് എക്കണോമിക്സിലും നമ്മൾ മെത്തേഡ്സ് അല്ലെങ്കിൽ സ്റ്റഡീസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ മെത്തേഡ്സ് യൂസ് ചെയ്ത് നമ്മൾ ഡിസിഷൻ മേക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിച്ച റിസൾട്ട് തന്നെയാണോ വന്നത്, റിസൾട്ടിൻ്റെ ആക്യുറസി എത്രയുണ്ടെന്നെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യും. ഇനി ബേസ്ഡ് ഓൺ മൈക്രോ എക്കണോമിക്സ്, നമ്മൾ ബിസിനസ് എക്കണോമിക്സിൽ ഒരു ബിസിനസ് മാനേജർ എപ്പോഴും, അതായത് ഒരു ബിസിനസ് മാനേജർ നോർമൽ കേസിൽ എപ്പോഴും കൺസേൺഡ് ആയിരിക്കുന്നത് എന്താ, അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ പ്രോഫിറ്റബിലിറ്റി എങ്ങനെയാണ്, അല്ലെങ്കിൽ പ്രോഫിറ്റബിലിറ്റി എങ്ങനെ കൂട്ടാം, സെയിൽസ് എങ്ങനെ കൂട്ടാം, അതിൻ്റെ ലോങ് ടേം സർവൈവലിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ ഒരു ബിസിനസ് ഫേമിൻ്റെ മാനേജർ അല്ലെങ്കിൽ ബിസിനസ് ഫേമിൻ്റെ മാനേജ്മെൻറ്റ് എപ്പോഴും ആ ഫേമിൻ്റെ ഡെവലപ്മെൻറ്റിനെ പറ്റിയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെടുക്കുന്ന ഡിസിഷൻസ് കൂടുതലും ആ ഫേമിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഉള്ള ഡിസിഷൻസാണ് അവരെടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇവർ യൂസ് ചെയ്യുന്ന ടെക്നിക്സ് കൂടുതൽ എന്തായിരിക്കും, മൈക്രോ എക്കണോമിക്സിൻ്റെ ടെക്നിക്സ് ആയിരിക്കും അവർ യൂസ് ചെയ്യുന്നത്. കാരണം മൈക്രോ എക്കണോമിക്സ് ആണ് ഇൻഡിവിജ്വൽ ഫേംസിൻ്റെ ഇതിനു വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്, നമ്മളത് പഠിച്ചല്ലോ. മൈക്രോ എക്കണോമിക്സിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ പോലും ഒരു ബിസിനസ് മാനേജർ മാക്രോ എക്കണോമിക് ഫാക്ടേഴ്സും കൂടെ കൺസിഡർ ചെയ്യണം അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിലും. അദ്ദേഹം ഓരോ ഫാക്ടേഴ്സ് കൺസിഡർ ചെയ്യുമ്പോൾ, കാരണം മാക്രോ എക്കണോമിക്കൽ ഫാക്ടേഴ്സും കൂടെ ബിസിനസ് ഫേമിനെയും അതിൻ്റെ എക്സിസ്റ്റൻസിനെയും എന്തായാലും ബാധിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല, അതും കൂടെ കൺസിഡർ ചെയ്യണം. പിന്നെ ബിസിനസ് എക്കണോമിക്സിനെ ഒരു ആർട്ടായിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ നമ്മുടെ തിയറീസ് അല്ലെങ്കിൽ റൂൾസ് ആൻഡ് പ്രിൻസിപ്പിൾസ് നമ്മൾ പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യുവാണ്. ഒരു തിയറി ആയിട്ട് വെച്ചാൽ നമ്മൾക്ക് അതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാവും, അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ചിലപ്പോൾ കറക്റ്റായിട്ട് ബെനിഫിറ്റ് കിട്ടിക്കോണമെന്നില്ല. ബിസിനസ്സിൽ നമുക്കെല്ലാം തിയറി വൈസിൽ പോകാൻ സാധിക്കില്ലല്ലോ. സോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അല്ലെങ്കിൽ തിയറീസ് നമ്മൾ ബിസിനസ് ഫേമിൻ്റെ ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് അതിൻ്റെ പ്രാക്ടിക്കലി അത് അപ്ലൈ ചെയ്യുവാണ് ചെയ്യുന്നത്. ഇനി യൂസ് ഓഫ് തിയറി ഓഫ് മാർക്കറ്റ്സ് ആൻഡ് പ്രൈവറ്റ് എൻ്റർപ്രൈസസ്. നോർമലി പ്രൈവറ്റ് എൻ്റർപ്രൈസസിൻ്റെ ഒബ്ജക്റ്റീവ് എന്താ, അവർ പ്രൈവറ്റ് എൻ്റർപ്രൈസസ് വർക്ക് ചെയ്യുന്ന എന്തിനു വേണ്ടിയാണ്, ഫോർ മേക്കിംഗ് പ്രോഫിറ്റ്. തിയറി ഓഫ് മാർക്കറ്റ്സിൽ എന്താ വരുന്നതെന്ന് വെച്ചാൽ മാർക്കറ്റിൽ എക്സ്ചേഞ്ച് നടക്കുന്നത് നമ്മൾ അതിൻ്റെ ഓണേഴ്സ് ആരാണ് പ്രൊഡ്യൂസ് ചെയ്തതെന്നൊന്നും അറിയാതെയാണ് നമ്മൾ എക്സ്ചേഞ്ച് നടക്കുന്നത്. ഗുഡ്സ് നമ്മളിപ്പോൾ വാങ്ങിക്കുന്ന എല്ലാ ഗുഡ്സും ആരാണ് പ്രൊഡ്യൂസ് ചെയ്തത്, അതിൻ്റെ ആ ഓണർ ആരാണെന്ന് നമ്മൾക്കറിയോ, എല്ലാവരും അത് അറിഞ്ഞിട്ടല്ലല്ലോ വാങ്ങിക്കുന്നത്. സോ മാർക്കറ്റിൽ കൂടുതൽ ഗുഡ്സ് ആൻഡ് സർവീസസ് എക്സ്ചേഞ്ച് ചെയ്യുക, അതുവഴി പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യുക, ആ തിയറീസ് എല്ലാം യൂസ് ചെയ്യുന്നുണ്ട് ബിസിനസ് എക്കണോമിക്സിൽ. കാരണം എന്താ, ബിസിനസ്സിൻ്റെ മെയിൻ പർപ്പസ് ഏർണിംഗ് പ്രോഫിറ്റ് ആയതുകൊണ്ട് തന്നെ. ഇനി
പ്രാഗ്മാറ്റിക് ഇൻ അപ്രോച്ച്. എന്താണ് പ്രാഗ്മാറ്റിക് ഇൻ അപ്രോച്ച് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ മൈക്രോ എക്കണോമിക്സിൽ പ്യുവർലി തിയറി ബേസ് അല്ലെങ്കിൽ അൺറിയലിസ്റ്റിക് ആയ അസംഷൻസ് എല്ലാമാണ് നമ്മൾ മൈക്രോ എക്കണോമിക്കൽ ഫാക്ടേഴ്സിൽ എടുക്കുന്നത്. ബട്ട് ആ പ്യുവർലി തിയറിറ്റിക്കലായിട്ടോ അല്ലെങ്കിൽ അൺറിയലിസ്റ്റിക് ആയ അസംഷൻ്റെ ബേസിലോ നമുക്ക് ബിസിനസ്സിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കില്ല. കാരണം ബിസിനസ്സിൽ പല പല ദിവസങ്ങളിൽ അല്ലെങ്കിൽ പല പല ടൈമിൽ പല പല ടൈപ്പ് പ്രോബ്ലംസ് വരും. അപ്പോൾ ആ പ്രോബ്ലംസിനെ നമുക്ക് ടാക്കിൾ ചെയ്യണമെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ കാണണമെങ്കിൽ നമ്മൾ കുറച്ച് പ്രാക്ടിക്കലായിട്ടും കൂടെ ചെയ്യേണ്ടി വരും. ആ തിയറീസ് കറക്റ്റ് ആ തിയറി ബേസിൽ തന്നെ ഇപ്പോൾ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് അതിൽ കൂടെ തന്നെ നടക്കണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ബിസിനസ്സിൽ അത് പറ്റില്ല. സോ ബിസിനസ് ഫേംസ് അങ്ങനെയുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്ത് ഇവർക്ക് പോകാൻ സാധിക്കില്ല. ഇവർ കുറച്ച് പ്രാക്ടിക്കലായിട്ടും കൂടെ പോകേണ്ടി വരും ബിസിനസ് എക്കണോമിക്സിൽ. ഇനി ഇൻ്റർ ഡിസിപ്ലിനറി ഇൻ നേച്ചർ. നമ്മൾ ബിസിനസ് എക്കണോമിക്സിൽ ഇൻ്റർ ഡിസിപ്ലിനറി എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ഒരു സബ്ജക്റ്റ് അല്ല അല്ലെങ്കിൽ പല പല ടോപ്പിക്സ് നമ്മൾ മിക്സ് ചെയ്ത് അതിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. ബിസിനസ് എക്കണോമിക്സിൽ നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത് ഇപ്പം മാത്തമാറ്റിക്സ് നിന്ന് എടുക്കാറുണ്ട്, അല്ലെങ്കിൽ ഓപ്പറേഷൻ റിസർച്ചിൽ നിന്ന്, അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് തിയറീസിൽ നിന്ന്, അക്കൗണ്ടിങ്, മാർക്കറ്റിംഗ്, അങ്ങനെ പല പല തരത്തിലുള്ള സബ്ജക്ട്സിൽ നിന്ന് നമ്മൾ അതിൻ്റെ തിയറീസ് അല്ലെങ്കിൽ ടെക്നിക്സ് നമ്മൾക്ക് ഓരോരോ സമയത്ത് മാനേജ്മെൻറ്റിൽ ഏതൊക്കെ രീതിയിലാണ് ഡിസിഷൻ മേക്കിങ്ങിന് ആവശ്യം വരുന്നത്, അങ്ങനെ ഇപ്പോൾ ഫിനാൻസ് എന്നോ എക്കണോമെട്രിക്സ് എന്നോ അങ്ങനെ പല പല സബ്ജക്ട്സിൽ നിന്ന് നമുക്ക് ആവശ്യം വരുന്നതനുസരിച്ച് നമ്മൾ തിയറീസ് അല്ലെങ്കിൽ കാര്യങ്ങൾ ഈ സബ്ജക്ട്സിൽ നിന്ന് യൂസ് ചെയ്യാറുണ്ട്. ഇനി നോർമാറ്റീവ് ഇൻ നേച്ചർ. നോർമാറ്റീവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് it suggests the application of economic principles with regard to policy formulation, decision making and ഫ്യൂച്ചർ പ്ലാനിങ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്കണോമിക് പ്രിൻസിപ്പിൾസിനെ നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടി കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നു. അതായത് ഏതെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സർക്കംസ്റ്റാൻസ് ഉണ്ടാകുമ്പോൾ നമ്മൾ കറക്റ്റ് ഏത് രീതിയിലുള്ള ഡിസിഷൻ എടുക്കണം, ഏത് രീതിയിലുള്ള ആക്ഷൻ നമ്മൾ എടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ബിസിനസ് എക്കണോമിക്സിൽ വരുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായാൽ അത് നമ്മുടെ ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മൾ ഏത് രീതിയിലുള്ള ആക്ഷനാണ് നമ്മൾ എടുക്കേണ്ടത്, അങ്ങനെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിൽ ഈ നോർമേറ്റീവ് എക്കണോമിക്സിൽ നോർമലി അതിൽ ഷുഡ് അല്ലെങ്കിൽ ഓട്ട് എന്ന് പറഞ്ഞൊരു വേർഡ്സ് അതിൽ കണ്ടെയ്ൻ ചെയ്യും. നമുക്ക് നോർമാറ്റീവ് എക്കണോമിക്സും ഉണ്ട്, പോസിറ്റീവ് എക്കണോമിക്സും ഉണ്ട്. പോസിറ്റീവ് എക്കണോമിക്സ് എപ്പോഴും ഡാറ്റ അല്ലെങ്കിൽ ഫാക്റ്റിനെ ബേസ് ചെയ്ത് മാത്രമായിരിക്കും. ബട്ട് നോർമാറ്റീവ് എക്കണോമിക്സിൽ നമ്മൾ ഒപ്പീനിയൻസ് അല്ലെങ്കിൽ ജഡ്ജ്മെൻറ്റ്സ് അതിനെയൊക്കെ ബേസ് ചെയ്യണം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പോൾ വുമൺ ഷുഡ് ബി പ്രൊവൈഡഡ് ഹയർ സ്കൂൾ ലോൺസ് ദാൻ മെൻ. ഇത് പോസിറ്റീവ് എക്കണോമിക്സ് ആണ്, ഇതിലൊരു ഫാക്റ്റാണ് പറയുന്നത്. ബട്ട് സെക്കൻഡ് വൺ ഇത് നോർമാറ്റീവ് എക്കണോമിക്സ് ആണ്. പോസിറ്റീവ് എക്കണോമിക്സിൻ്റെ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ എ ഫോൾ ഇൻ സപ്ലൈ ഓഫ് ഗുഡ്സ് വിൽ ലീഡ് ടു ആൻ ഇൻക്രീസ് ഇൻ ഇറ്റ്സ് പ്രൈസ്. അതൊരു ഫാക്റ്റായിട്ട് പറയുന്നതാണ്. ആദ്യം നമ്മൾ പറഞ്ഞത് ഒരു വാല്യൂ ജഡ്ജ്മെൻ്റ് ആയിട്ട്, അതായത് ഒരു ഒപ്പീനിയനായിട്ട് ഒരു ജഡ്ജ്മെൻ്റ് ആയിട്ട് പറയുന്നതാണ് നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം. വുമൻസിൻ്റെ കേസിൽ ഫസ്റ്റ് എക്സാമ്പിൾ ഒപ്പീനിയനാണ്, ബട്ട് സെക്കൻഡ് വൺ ഒരു ഫാക്റ്റാണ്. കാരണം ഏത് സമയത്താണെങ്കിലും ഗുഡ്സിൻ്റെ സപ്ലൈ കുറഞ്ഞാൽ അതിൻ്റെ പ്രൈസ് ഇൻക്രീസ് ചെയ്യും. ദറ്റ് ഇസ് എ ഫാക്ട്. സോ അതാണ് ഇത് തമ്മിലുള്ള ചേഞ്ചസ്. അപ്പോൾ ബിസിനസ്സിൽ നമ്മൾക്ക് രണ്ട് രീതിയിലുള്ള തിയറീസും യൂസ് ചെയ്യേണ്ടി വരാറുണ്ട്. ഇപ്പോൾ പോസിറ്റീവ് എക്കണോമിക്സിൻ്റെ തിയറീസും യൂസ് ചെയ്യാറുണ്ട്, നോർമാറ്റീവ് എക്കണോമിക്കൽ തിയറീസും നമുക്ക് യൂസ് ചെയ്യാറുണ്ട്. കാരണം ബിസിനസ്സിൽ എല്ലാ എൻവയോൺമെൻറ്റും നമുക്ക് കറക്റ്റായിട്ട് പഠിച്ചാലേ ഉള്ളൂ, അത് മനസ്സിലാക്കിയാലേ ഉള്ളൂ നമ്മൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ബിസിനസ് നോർമാറ്റീവ് ഇൻ നേച്ചർ പറയുന്നത്. ഇനി സ്കോപ്പ് ഓഫ് എക്കണോമിക്സ്. നമുക്ക് എക്കണോമിക്സിൻ്റെ സ്കോപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ എക്കണോമിക്സിന് ഒരു വൈഡർ സ്കോപ്പാണുള്ളത്. കാരണം ഇത് ഒരു ബിസിനസ്സിൽ ഒരു മാനേജർ ഫേസ് ചെയ്യുന്ന അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ഫേസ് ചെയ്യുന്ന പ്രാക്ടിക്കൽ പ്രോബ്ലംസ് എല്ലാത്തിൻ്റെയും സൊല്യൂഷൻ നമ്മൾ ഈ ബിസിനസ് എക്കണോമിക്സ് വെച്ച് കണ്ടുപിടിക്കുന്നുണ്ട്. കാരണം അതിനുള്ള അത് ഓവർകം ചെയ്യാനുള്ള ഡിസിഷൻ മേക്കിങ്ങിന് നമ്മൾ ബിസിനസ് എക്കണോമിക്സ് യൂസ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്കോപ്പ് കുറച്ച് ഒരു വൈഡർ സ്കോപ്പാണ്. മെയിൻലി ബിസിനസ്സിൽ വരുന്നത് രണ്ട് ടൈപ്പ് ഇഷ്യൂസാണ് വരാൻ സാധ്യതയുള്ളത്. ബിസിനസ്സിൽ വരുന്ന പല പല ഇഷ്യൂസ് നമുക്ക് മെയിനായിട്ട് രണ്ട് കാറ്റഗറിയിൽ ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. ഒന്ന് ഇൻറ്റേർണൽ ഇഷ്യൂസ് അല്ലെങ്കിൽ ഓപ്പറേഷണൽ ഇഷ്യൂസ്. അത് നമ്മൾ സോൾവ് ചെയ്യുന്നത് എങ്ങനെയാണ്? മൈക്രോ എക്കണോമിക്കൽ ഫാക്ടേഴ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മളത് സോൾവ് ചെയ്യുന്നത്. സെക്കൻഡ് വൺ എക്സ്റ്റേണൽ ഇഷ്യൂസ് അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ്. അത് നമ്മൾ മാക്രോ എക്കണോമിക്കൽ ഫാക്ടേഴ്സാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് മൈക്രോ എക്കണോമിക് ഫാക്ടേഴ്സ് ഇൻറ്റേർണൽ ഡിസിഷൻ മേക്കിംഗ് അല്ലെങ്കിൽ ഓപ്പറേഷണൽ ഇഷ്യൂസ് സോൾവ് ചെയ്യാൻ വേണ്ടി എങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്ന നോക്കാം.
ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻറ്റേർണൽ മാറ്റേഴ്സിൽ ഏതാ വരുന്നത്, ഓർഗനൈസേഷൻ്റെ അകത്ത് വരുന്നത് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് കൺട്രോളിൽ വരുന്ന ഫാക്ടേഴ്സാണ് നമ്മളുടെ ഇൻറ്റേർണൽ മാറ്റേഴ്സിൽ വരുന്നത്. എക്സ്റ്റേണൽ മാറ്റേഴ്സിൽ ഓർഗനൈസേഷൻ്റെ കൺട്രോളിന് വെളിയിലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇൻറ്റേർണൽ മാറ്റേഴ്സ് നമുക്ക് എക്സാമ്പിൾ എന്താ, പ്രൊഡക്റ്റിൻ്റെ ഡിസൈൻ, നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഏത് രീതിയിൽ അത് ഡിസൈൻ ചെയ്യണം, ഏത് പ്രൊഡക്റ്റ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യണം, നമ്മുടെ ബിസിനസ് ലാർജ് സ്കെയിൽ വേണോ സ്മോൾ സ്കെയിൽ വേണോ, അല്ലെങ്കിൽ നമ്മളെ പ്രൊഡക്റ്റിന് എന്ത് പ്രൈസ് ഇടണം, നമ്മളതിൻ്റെ മാർക്കറ്റിങ്ങിന് വേണ്ടി എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യണം, ഇതെല്ലാം അതിന് എക്സാമ്പിളാണ് നമ്മൾ ഇൻറ്റേർണൽ മാറ്റേഴ്സ്. ഇതൊക്കെ ഒരു ബിസിനസ് ഫേമിൻ്റെ അകത്തുള്ള മാറ്റേഴ്സാണ്, ഒരു ബിസിനസ് ഫേമിന് കൺട്രോളുള്ള അവർക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റുന്ന മാറ്റേഴ്സാണ്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി ഇങ്ങനെയുള്ള ഇഷ്യൂസിന്, ഇൻറ്റേർണൽ മാറ്റേഴ്സിൽ വരുന്ന ഇഷ്യൂസിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ മൈക്രോ എക്കണോമിക്കൽ ഫാക്ടേഴ്സിൽ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന്. ഫസ്റ്റ് വൺ, ഡിമാൻഡ് അനാലിസിസ് ആൻഡ് ഫോർകാസ്റ്റിംഗ്. ആദ്യം നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മുടെ മാർക്കറ്റിലെ കൺസ്യൂമേഴ്സിൻ്റെ, നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ എയിം ചെയ്യുന്ന കൺസ്യൂമേഴ്സിൻ്റെ ബിഹേവിയർ നമ്മൾ പഠിക്കണം. അവരുടെ പ്രിഫറൻസസിൽ അല്ലെങ്കിൽ ചേഞ്ചസ്, അവരുടെ ടേസ്റ്റിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ, അല്ലെങ്കിൽ അവർ ഏത് പ്രൈസുള്ള കമ്മോഡിറ്റിയാണ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ, ഞാൻ സാരിയാണ് സെല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാനൊരു കൺസ്യൂമർ ഗ്രൂപ്പിനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അവർ ഏകദേശം ഇപ്പോൾ കോസ്റ്റ്ലി സാരി ഞാൻ സെല് ചെയ്താൽ അവർ മേടിക്കുമോ, ഇപ്പോൾ 2000, 3000, 5000 രൂപയുടെ സാരി സെല് ചെയ്താൽ മേടിക്കാൻ സാധ്യതയുണ്ടോ, അതോ അതൊരു ലോ ഇൻകം ഗ്രൂപ്പിനെയാണോ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, 250, 300 ആ രീതിയിലുള്ള സാരി വേണം മാനുഫാക്ചർ ചെയ്യാൻ. അപ്പം ഏത് ടൈപ്പ് കൺസ്യൂമറെയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നതെന്ന് അറിഞ്ഞാലേ ഉള്ളൂ എനിക്ക് ഏത് വാല്യൂ ഉള്ള കമ്മോഡിറ്റി അവിടെ സെല് ചെയ്യണമെന്ന് മനസ്സിലാവുള്ളൂ. പിന്നെ ഇതേപോലെയല്ല, ഇപ്പോൾ ഞാനൊരു പ്രൊഡക്റ്റ് സെല് ചെയ്യുമ്പോൾ ആ സെയിം പ്രൊഡക്റ്റിൻ്റെ റേറ്റ് മാർക്കറ്റിൽ എങ്ങനെയാണ് പോകുന്നത്, കൺസ്യൂമേഴ്സിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്, ഏത് രീതിയിലുള്ള ഇപ്പോൾ പറഞ്ഞ എക്സാമ്പിൾ അനുസരിച്ച് ഡ്രസ്സാണെങ്കിൽ ഏത് രീതിയിലുള്ള ഡ്രസ്സസാണ് കൺസ്യൂമേഴ്സ് യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സ് ഞാൻ മാനുഫാക്ചർ ചെയ്ത് സെല് ചെയ്തിട്ടല്ലേ കാര്യമുള്ളൂ, എന്നാലല്ലേ എനിക്ക് പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് നോക്കാതെ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു പ്രൊഡക്റ്റ് ഞാൻ കൊണ്ട് മാർക്കറ്റിൽ സെല് ചെയ്യാൻ നോക്കിയാൽ സെല് ചെയ്യാൻ പറ്റുമോ, പറ്റില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മൾ കസ്റ്റമറുടെ ഡിമാൻഡ് അനലൈസ് ചെയ്യണം. ഡിമാൻഡ് അനലൈസ് ചെയ്തിട്ട് നമ്മൾ അവരുടെ ഇപ്പോൾ ഉള്ള ഡിമാൻഡിൻ്റെ ബേസിൽ തന്നെ നമ്മൾ ഫ്യൂച്ചറിൽ അവരെങ്ങനെയായിരിക്കും അവരുടെ ഡിമാൻഡ് വരാൻ സാധ്യത, ഇപ്പോൾ യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കുമോ ഫ്യൂച്ചറിലും അവർ യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്, അതോ എന്തെങ്കിലും ചേഞ്ചസ് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ, ഏതൊക്കെ രീതിയിലുള്ള ഗുഡ്സ് അല്ലെങ്കിൽ ഗുഡ്സിൽ എന്തെങ്കിലും ചേഞ്ചസ് വേണോ, അവരെങ്ങനെയാണ് ഗുഡ്സ് ആൻഡ് സർവീസസ് ഫ്യൂച്ചറിൽ എങ്ങനെ ആയിരിക്കണം എന്നാണ് അവരത് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതെല്ലാം നമ്മൾ എന്തിൻ്റെ ബേസിലാണ് കൺസിഡർ ചെയ്യുന്നത്, ഇപ്പോൾ പാസ്റ്റ് അവരുടെ ബിഹേവിയർ എങ്ങനെയായിരുന്നു അല്ലെങ്കിൽ ഇപ്പോൾ എങ്ങനെയാണ് പോകുന്നത്, അതിൻ്റെ ബേസിലാണ് നമ്മൾ ഫ്യൂച്ചർ ഡിമാൻഡ് ഫോർകാസ്റ്റ് ചെയ്യുന്നത്. ഫ്യൂച്ചർ ഡിമാൻഡ് കറക്റ്റായിട്ട് ഫോർകാസ്റ്റ് ചെയ്താലേ ഉള്ളൂ എനിക്ക് കറക്റ്റ് ക്വാണ്ടിറ്റി കറക്റ്റ് ടൈമിൽ കസ്റ്റമർക്ക് ഡെലിവർ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ എക്സാമ്പിൾ, അടുത്ത മാസം കസ്റ്റമർ 1,00,000 ക്വാണ്ടിറ്റി എനിക്ക് സെല് ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ കറക്റ്റായിട്ട് അനലൈസ് ചെയ്തതെന്ന് വയ്ക്കുക. ഞാൻ 1,00,000 ക്വാണ്ടിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നു, മാർക്കറ്റിലത് ഗുഡ്സ് സെല് ചെയ്യാനായിട്ട് കൊടുക്കുന്നു. അപ്പോൾ 1,00,000 കറക്റ്റ് ആളുകളത് മേടിക്കാൻ വന്നാൽ അവർക്ക് മേടിക്കാനുള്ള പ്രൊഡക്റ്റ് ഉണ്ട്, കാരണം ഞാൻ 1,00,000 മാർക്കറ്റിൽ ഗുഡ്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ കറക്റ്റായിട്ട് ഡിമാൻഡ് ഫോർകാസ്റ്റ് ചെയ്യുന്നില്ല എന്ന് വയ്ക്കുക. ഞാൻ 50,000 ഞാൻ ഫോർകാസ്റ്റ് ചെയ്തത് തെറ്റിപ്പോയതുകൊണ്ട് എനിക്ക് 50,000 ഡിമാൻഡ് ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. ബട്ട് ആളുകൾ 1 lakh മേടിക്കാൻ വന്നാൽ എന്താ പറ്റുക, കൊടുക്കാൻ സാധനമില്ല. അപ്പോൾ അവർ വേറെ കോമ്പറ്റീറ്ററുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കും, എൻ്റെ പ്രോഫിറ്റ് പോകും. ഇനി 1 lakhന് പകരം ഞാൻ തെറ്റായിട്ട് ചെയ്തിട്ട് 2 lakhs പ്രൊഡ്യൂസ് ചെയ്തു എന്ന് വയ്ക്കാം, എൻ്റെ ഫോർകാസ്റ്റിംഗ് തെറ്റാണ്. അപ്പോൾ ഞാൻ 2 lakhs പ്രൊഡ്യൂസ് ചെയ്തു, 1 lakhനെ ആൾ വന്നുള്ളൂ. അപ്പോൾ എന്താ, 1 lakh എൻ്റെ പ്രൊഡ്യൂസ് ചെയ്ത ടൈം, എനർജി, പിന്നെ അത് വെയർ ഹൗസിൽ സ്റ്റോർ ചെയ്യാനുള്ള ഫെസിലിറ്റി, അതിനുള്ള എക്സ്പെൻസ്, അതെല്ലാം എനിക്ക് അഡീഷണൽ എക്സ്പെൻസ് ആയിട്ട് വരും. സോ നമ്മൾ കറക്റ്റായിട്ട് ഡിമാൻഡ് ഫോർകാസ്റ്റ് ചെയ്യണം എപ്പോഴും. അത് നമ്മളുടെ എക്സ്പെൻസ് കുറയ്ക്കുകയും ചെയ്യും, നമുക്ക് കറക്റ്റ് പ്രോഫിറ്റബിലിറ്റി കൂട്ടുകയും ചെയ്യും. എന്നാലേ നമുക്ക് കറക്റ്റ് പ്രൊഡക്ട്സ് കറക്റ്റ് ടൈമിൽ ഡെലിവർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ഡിമാൻഡ് ഫോർകാസ്റ്റ് ചെയ്യാനും അതിൻ്റെ മാർക്കറ്റ് സ്റ്റഡി ചെയ്യാനെല്ലാം വേണ്ടിയുള്ള ടൂൾസ് ബിസിനസ് മാനേജർക്ക് ബിസിനസ് എക്കണോമിക്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വൺ, പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് അനാലിസിസ്. ഇതിലും നമ്മൾ പ്രൊഡക്ഷൻ അനാലിസിസിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, കറക്റ്റ് ഏത് ടെക്നോളജി യൂസ് ചെയ്ത് ലീസ്റ്റ് കോസ്റ്റിൽ നമുക്ക് എങ്ങനെ പ്രൊഡക്ട്സ് പ്രൊഡ്യൂസ് ചെയ്യാം, ആ പ്രൊഡക്റ്റ് നമ്മൾ എന്ത് പ്രൈസ് ഇടണം, ഏത് പ്രൈസ് ഇട്ടാലാണ് അത് സെല്ലാവുക, ഏത് ടൈം പീരീഡിൽ. ഇപ്പോൾ എക്സാമ്പിൾ, ഇപ്പോൾ മഴക്കാലത്ത് കുടയും അതെല്ലാം കൂടുതൽ സെല്ലാവും, കുട, റെയിൻകോട്ട് അതെല്ലാം. സ്കൂൾ തുറക്കുന്ന സീസണിലാണെങ്കിൽ സ്കൂൾ ബാഗ്സ് കൂടുതൽ സെല്ലാവും. അപ്പോൾ അങ്ങനെ സീസണൽ ചേഞ്ച് എന്തെങ്കിലും പ്രൈസസിൽ വരുത്തണോ, അത് നോർമലി അതിൻ്റെ
കോസ്റ്റ് എങ്ങനെ സെറ്റ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മൈക്രോ എക്കണോമിക്കൽ ഫാക്ടേഴ്സ് യൂസ് ചെയ്ത് അനലൈസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ടൂൾസ് യൂസ് ചെയ്ത് നമ്മൾ ബിസിനസ് എക്കണോമിക്സിൽ അനലൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇൻവെൻട്രി മാനേജ്മെൻറ്റിനുള്ള ടെക്നിക്സും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇൻവെൻട്രി മാനേജ്മെൻറ്റ് എന്തിനു വേണ്ടിയാണ്? നമുക്ക് ഇൻവെൻട്രി മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഓവർ ക്വാണ്ടിറ്റി പ്രൊഡ്യൂസ് ചെയ്യാതെ നമ്മൾക്ക് ആവശ്യമുള്ള യൂണിറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുക. നമ്മുടെ ഇൻവെൻട്രി അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോക്ക് ചുമ്മാ ആവശ്യമില്ലാതെ കണ്ടമാനം കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥ വരാതിരിക്കുക. അങ്ങനെ വന്നാലും നമ്മൾ നേരത്തെ തൊട്ട് മുമ്പ് ഡിസ്കസ് ചെയ്ത പോലെ തന്നെ നമ്മൾ വെയർ ഹൗസിൻ്റെ കോസ്റ്റ്, നമ്മൾ ഈ സാധനം എക്സ്ട്രാ പ്രൊഡ്യൂസ് ചെയ്ത സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ നോക്കണം. ആ സ്റ്റോർ ചെയ്യാനുള്ള കോസ്റ്റ്, അതിനുള്ള എഫേർട്ട്, അതിനുള്ള ട്രാൻസ്പോർട്ടേഷൻ എല്ലാം കമ്പനിക്ക് നഷ്ടമാണ്, അല്ലെങ്കിൽ ആ ബിസിനസ് ഫേമിന് നഷ്ടമാണ്. അപ്പം പ്രോപ്പർ ഇൻവെൻറ്ററി എത്ര പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് കറക്റ്റായിട്ട് അനലൈസ് ചെയ്യാനും അതനുസരിച്ച് പ്രൊഡ്യൂസ് ചെയ്യാനും ഇൻവെൻറ്ററി കറക്റ്റായിട്ട് മാനേജ് ചെയ്യാനുള്ള ടെക്നിക്സും എല്ലാം നമുക്ക് ബിസിനസ് എക്കണോമിക്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് നമ്മൾ ഇപ്പോൾ ABC അനാലിസിസ് എന്ന് പറഞ്ഞ മെത്തേഡ് അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ മോഡൽസ് എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് പഠിക്കാനില്ല, ABC അനാലിസിസ് ഈ ചാപ്റ്ററിൽ വരുന്നില്ല. എങ്കിലും ABC അനാലിസിസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗുഡ്സിനെ ഇപ്പം ABC എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ അതിൻ്റെ പ്രയോറിറ്റി അനുസരിച്ച് തിരിച്ചിട്ട് ഏത് ഗുഡ്സ് നമ്മൾ കൂടുതൽ സ്റ്റോർ ചെയ്യണം, അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ അനലൈസ് ചെയ്യുന്നതിനാണ് ABC അനാലിസിസ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറെ മാത്തമാറ്റിക്കൽ മോഡൽസോ ടെക്നിക്സോ ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് ഇൻവെൻറ്ററി മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട്. നെക്സ്റ്റ് വൺ, മാർക്കറ്റ് സ്ട്രക്ചർ ആൻഡ് പ്രൈസിങ് പോളിസീസ്. ഇതിൽ നമ്മൾ മാർക്കറ്റിനെ പറ്റി കറക്റ്റ് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുന്നു. എന്നിട്ട് അതെന്തിനു വേണ്ടിയാണ്? നമ്മൾ കറക്റ്റ് മാർക്കറ്റിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ കിട്ടിയാലേ ഉള്ളൂ നമുക്ക് നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് എങ്ങനെ മാർക്കറ്റിൽ ബിഹേവ് ചെയ്യുന്നു, അപ്പോൾ അതനുസരിച്ച് നമ്മൾ എന്ത് ചേഞ്ചസ് വരുത്തണം. ഇപ്പോൾ നമ്മൾ സെയിം ഓഫർ ചെയ്യുന്ന പ്രൊഡക്റ്റിന് അവരെത്ര ഓഫർ ചെയ്യുന്നു, അവർ ഇട്ടേക്കുന്ന പ്രൈസ് എത്രയാണ്, അപ്പോൾ അവർ 10 രൂപ ഇട്ടേക്കുന്ന ആ സെയിം പ്രൊഡക്റ്റ് നമ്മൾ കൊണ്ട് 20 രൂപയ്ക്ക് വിൽക്കാൻ വെച്ചാൽ മാർക്കറ്റിൽ കൊടുത്താൽ ആരെങ്കിലും വാങ്ങിക്കുമോ? ഇല്ല. കാരണം അതിനേക്കാളും ലോ റേറ്റിൽ സെയിം പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്, സെയിം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്. അപ്പോൾ നമ്മൾ മാർക്കറ്റിൻ്റെ സ്ട്രക്ചറോ അല്ലെങ്കിൽ മാർക്കറ്റിലെ പ്രൈസിങ് പോളിസീസ് എങ്ങനെയാണ്, കോമ്പറ്റീറ്ററുടെ നേച്ചർ അല്ലെങ്കിൽ അവരുടെ കോമ്പറ്റീഷൻ്റെ ലെവൽ എങ്ങനെയാണ്, അതെല്ലാം നമ്മൾ അനലൈസ് ചെയ്യണം. എന്നാലേ ഉള്ളൂ അതനുസരിച്ച് നമുക്ക് സ്ട്രാറ്റജീസ് ഫോം ചെയ്യാനും നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെ വേണം, നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഡിസൈൻ എങ്ങനെ വേണം, അതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ നമ്മുടെ കോമ്പറ്റീറ്റർ നല്ലൊരു അട്രാക്റ്റീവ് ഡിസൈനിലാണ് പുറത്തിറക്കിയേക്കുന്നതെങ്കിൽ പ്രൊഡക്റ്റ്, നമ്മൾ അതിനേക്കാളും കുറച്ചും കൂടെ നല്ല ഡിസൈനിൽ വേണം നമ്മൾ പ്രൊഡക്റ്റ് പുറത്തിറക്കാൻ, എന്നാലല്ലേ ആ പ്രൊഡക്റ്റ് സെല് ചെയ്യാൻ സാധിക്കുള്ളൂ. നമ്മളുടെ കാണാൻ ഒരു ഭംഗിയില്ലാത്തൊരു പാക്കാണ് മറ്റേവരുടെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പാക്കേജ് ആണെങ്കിൽ കൂടുതലും കുറേ കസ്റ്റമേഴ്സ് ഈ പാക്കിങ്ങും അതിൻ്റെ ഇതൊക്കെ നോക്കി അട്രാക്റ്റായി മേടിക്കുന്നവരുണ്ട്. സോ ആ ബിസിനസ് നമുക്ക് നഷ്ടമാവും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് മാർക്കറ്റും അതിൻ്റെ മാർക്കറ്റ് സ്ട്രക്ചറോ അല്ലെങ്കിൽ കോമ്പറ്റീറ്ററുടെ ആ കോമ്പറ്റീഷൻ്റെ ലെവലെല്ലാം നമുക്ക് മനസ്സിലായാലേ ഉള്ളൂ നമുക്ക് സ്ട്രാറ്റജീസും ഡിസിഷൻസൊക്കെ എടുക്കാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ പ്രൈസ് തിയറി എന്ന് പറഞ്ഞാൽ, പ്രൈസ് തിയറി എക്സ്പ്ലെയിൻസ് ഹൗ പ്രൈസസ് ആർ ഡിറ്റർമൈൻഡ് അണ്ടർ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് മാർക്കറ്റ് കണ്ടീഷൻസ് ആൻഡ് അസിസ്റ്റ് ഇൻ ഫ്രെയിമിംഗ് സ്യൂട്ടബിൾ പ്രൈസിങ് പോളിസീസ്. ഓരോ കണ്ടീഷൻസിലും നമ്മൾ ഏത് രീതിയിൽ പ്രൊഡക്റ്റിന് പ്രൈസ് ഇടണം, ഏത് രീതിയിൽ നമ്മൾ പ്രൈസ് ഇട്ടാലാണ് കറക്റ്റായിട്ട് അത് ആ പ്രൊഡക്റ്റ് സെല്ലാവാനുള്ള സാധ്യത, നമ്മൾ ഓരോ സമയത്ത് ഏത് പോളിസീസ് അഡോപ്റ്റ് ചെയ്യണം, ഏത് രീതിയിൽ പ്രൈസിങ് ചെയ്യണം, അതുമെല്ലാം നമ്മളുടെ പ്രൈസിങ് തിയറിയിൽ വരുന്നുണ്ട്. അതിനുമെല്ലാം നമ്മൾ ബിസിനസ് എക്കണോമിക്സിൻ്റെ ടൂൾസ് ആൻഡ് മെത്തേഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വൺ, റിസോഴ്സ് അലോക്കേഷൻ. നമ്മൾ നേരത്തെ പഠിച്ചു റിസോഴ്സസ് സ്കെയേഴ്സ് ആണ്. അപ്പോൾ ഈ സ്കെയേഴ്സ് റിസോഴ്സസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യത്തക്ക രീതിയിൽ അതിന് വേണ്ട ടൂൾസ് അല്ലെങ്കിൽ അതിനുള്ള ഡിസിഷൻസ് എങ്ങനെ എടുക്കണം, റിസോഴ്സസ് വേസ്റ്റ് ആവാതെ അല്ലെങ്കിൽ വേസ്റ്റേജ് മാക്സിമം കുറച്ചുകൊണ്ട് നമ്മുടെ റിസോഴ്സസിൻ്റെ ഒപ്റ്റിമം യൂട്ടിലൈസേഷൻ നമുക്ക് എടുക്കത്തക്ക രീതിയിൽ എന്ത് ചെയ്യണം, അതിനുവേണ്ടി എന്തൊക്കെ ടെക്നിക്സ് അല്ലെങ്കിൽ ടൂൾസ് യൂസ് ചെയ്യണം, ഇതുമെല്ലാം നമ്മൾ ഇതിൽ വരുന്നുണ്ട്. തിയറി ഓഫ് ക്യാപിറ്റൽ ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസ്. നമ്മൾ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യണമെങ്കിൽ നമ്മളുടെ ക്യാപിറ്റൽ കറക്റ്റായിട്ട് അത് എംപ്ലോയ് ചെയ്യണം. നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസും നമ്മൾ കെയർഫുള്ളായിട്ട് എടുക്കണം. കാരണം ഇപ്പോൾ എൻ്റെ കയ്യിലൊരു 10 lakhs ഉണ്ട്, ഞാൻ 10 lakhs തെറ്റായ ഒരു സ്ഥലത്ത് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ എൻ്റെ 10 lakhs പ്രിൻസിപ്പിൾ വരെ പോകും. ഞാനത് നല്ല റിട്ടേൺ കിട്ടും എന്നോർത്താണ് കൊണ്ടിടുന്നത്. ബട്ട് ആ ഇടുന്ന സ്ഥലം ശരിയല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ പ്രിൻസിപ്പൽ എമൗണ്ട് പോലും എനിക്ക് നഷ്ടമാവും. അപ്പോൾ അങ്ങനെ ചെയ്യാതെ നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അത് പ്രോപ്പറായിട്ട് നോക്കിയിട്ട് കറക്റ്റ് റിട്ടേൺ കിട്ടുന്ന സ്ഥലമാണോ അതെല്ലാം നോക്കിയിട്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഏത് പ്രൊഡക്റ്റിൽ ചെയ്യണം അല്ലെങ്കിൽ ഏത് സെക്ടറിൽ ചെയ്യണം, അതെല്ലാം നമുക്ക് കറക്റ്റായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസ് എടുക്കേണ്ടതുണ്ട് മാർക്കറ്റിൽ. അതുപോലെ തന്നെ നമ്മളുടെ ക്യാപിറ്റലും, ഒരു ബിസിനസ് ഫേമിൻ്റെ ക്യാപിറ്റൽ ഏത് രീതിയിൽ യൂട്ടിലൈസ് ചെയ്യണം. കൂടുതൽ പ്രോഫിറ്റബിളായ പ്രൊജക്ട്സിൽ യൂസ് ചെയ്താലല്ലേ ഉള്ളൂ ബിസിനസ്സിനും പ്രോഫിറ്റബിലിറ്റി കൂടുള്ളൂ. അപ്പോൾ ഇതിനും എല്ലാം വേണ്ടി നമ്മൾ
ഇതിൻ്റെ തിയറീസ് യൂസ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വൺ പ്രോഫിറ്റ് അനാലിസിസ്. പ്രോഫിറ്റ് തിയറി ബിസിനസ് ഫേമിനെ എങ്ങനെയാണ് ഗൈഡ് ചെയ്യുന്നത്? ഫോർ ദ മെഷർമെൻറ്റ് ആൻഡ് മാനേജ്മെൻറ്റ് ഓഫ് പ്രോഫിറ്റ്സ് അണ്ടർ കണ്ടീഷൻസ് ഓഫ് അൺസർട്ടനിറ്റി. നമ്മൾ ബിസിനസ് എപ്പോഴും റൺ ചെയ്യുന്നത് അൺസർട്ടൺ സിറ്റുവേഷൻസിലാണ്. നമുക്ക് ഫ്യൂച്ചർ ഒന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കേസിൽ, ഈ ഫ്യൂച്ചർ അൺസർട്ടൺ ആയ കേസിൽ പ്രോഫിറ്റ് കറക്റ്റായിട്ട് എങ്ങനെ മെഷർ ചെയ്യണം, എങ്ങനെ മാനേജ് ചെയ്യണം, ഫ്യൂച്ചറിൽ പ്രോഫിറ്റ് എങ്ങനെ പ്ലാൻ ചെയ്യണം, അതായത് എത്ര പ്രോഫിറ്റ് കിട്ടും, നമ്മൾ ഏത് രീതിയിൽ പോയാൽ എത്ര പ്രോഫിറ്റ് കിട്ടും എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ഫ്യൂച്ചർ പ്രോഫിറ്റ് പ്ലാൻ ചെയ്യണമെങ്കിലും ഇപ്പോഴുള്ള പ്രോഫിറ്റ് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് പ്രോഫിറ്റ് അനാലിസിസിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഫ്യൂച്ചർ പ്രോഫിറ്റ് എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് പീരീഡിൽ നമുക്ക് എങ്ങനെ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്, ഇപ്പോൾ എങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നു, അപ്പോൾ അതിൻ്റെ ഒരു ബേസിൽ ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്താണ് നമ്മൾ ഫ്യൂച്ചറിൽ എത്ര പ്രോഫിറ്റ് കിട്ടും എന്ന് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിനുമെല്ലാം നമുക്ക് ഈ ടെക്നിക്സ് യൂസ്ഫുൾ ആവുന്നുണ്ട്. ഇനി റിസ്ക് ആൻഡ് അൺസർട്ടനിറ്റി അനാലിസിസ്. നമ്മളുടെ ബിസിനസ്സിൽ എപ്പോഴും റിസ്ക് ഇൻവോൾവ് ആണ്. റിസ്ക് ഇല്ലാതെ നമുക്ക് ഒരു ബിസിനസ്സും ചെയ്യാൻ സാധിക്കില്ല. അപ്പം നമുക്ക് ഈ റിസ്ക് മിനിമൈസ് ചെയ്യണമെങ്കിൽ, ഈ ഫ്യൂച്ചർ അൺസർട്ടൺ ആയതുകൊണ്ട് തന്നെ റിസ്ക് മിനിമൈസ് ചെയ്യണമെങ്കിൽ നമ്മളതിന് എഫിഷ്യൻറ്റ് ഡിസിഷൻസ് എടുക്കണം. കറക്റ്റായിട്ടുള്ള ഡിസിഷൻസ് എടുക്കണമെങ്കിൽ നമ്മളതുപോലെ കറക്റ്റ് ടൂൾസ് യൂസ് ചെയ്യണം. നമ്മളല്ലാതെ വെറുതെ എന്തെങ്കിലും ഒരു ഗസ്സിൻ്റെ പുറത്തൊരു ഡിസിഷൻ എടുത്താൽ അത് ശരിയായിരിക്കുമോ? ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കറക്റ്റ് ടൂൾസ് ആൻഡ് മെത്തേഡ്സ് യൂസ് ചെയ്തിട്ട് നമ്മുടെ പാസ്റ്റ് ഡാറ്റയുടെ ബേസിൽ, അല്ലെങ്കിൽ കറൻറ്റ് ഇൻഫർമേഷൻ്റെ ബേസിലോ, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നമ്മൾ എന്താണ് ഫ്യൂച്ചർ പ്രഡിക്ഷൻ, അപ്പോൾ അതിൻ്റെ ബേസിലൊക്കെ ബിസിനസ് ഫേം ഈ ഡാറ്റാസൊക്കെ കമ്പയർ ചെയ്തിട്ട് പാസ്റ്റ് ഡാറ്റയും കറണ്ട് ഡാറ്റയും ഫ്യൂച്ചർ പ്രഡിക്ഷനും എല്ലാം കമ്പയർ ചെയ്ത് അതിന് പറ്റിയ എഫിഷ്യൻറ്റ് ടൂൾസ് ആൻഡ് മെത്തേഡ്സ് യൂസ് ചെയ്താലേ ഉള്ളൂ അവർക്ക് കറക്റ്റായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഡിസിഷൻസ് എടുത്താലേ ഉള്ളൂ അവർക്ക് ബിസിനസ് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. പ്രോഫിറ്റബിളായിട്ട് ലോങ് റണ്ണിൽ ഇവർക്ക് സർവൈവ് ചെയ്ത് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഏരിയയിലൊക്കെ ഈ ടെക്നിക്സൊക്കെയാണ് നമ്മൾ ഇൻറ്റേർണൽ പ്രോബ്ലംസ് സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ പല പല ടെക്നിക്സ് പല പല കാര്യങ്ങൾക്ക് യൂസ് ചെയ്യുന്നുണ്ട് ഇൻറ്റേർണൽ പ്രോബ്ലംസ് സോർട്ട് ഔട്ട് ചെയ്യാൻ. ഇനി നമുക്ക് മാക്രോ എക്കണോമിക്സ് അപ്ലൈ ടു എക്സ്റ്റേണൽ ഓർ എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ്. നമ്മൾ മൈക്രോ എക്കണോമിക്സ് ഏതിനാണ്? ഇൻറ്റേർണൽ ഇഷ്യൂസിന്. മാക്രോ എക്കണോമിക്സ് എക്സ്റ്റേണൽ ഇഷ്യൂസിന്. എക്സ്റ്റേണൽ ഇഷ്യൂസിൽ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഹാവ് സിഗ്നിഫിക്കൻറ്റ് ഇൻഫ്ലുവൻസ് അപ്പോൺ ദ ഫംഗ്ഷനിങ് ആൻഡ് പെർഫോമൻസ് ഓഫ് ദ ഫേം. നമ്മൾ നേരത്തെ പഠിച്ചല്ലോ, ഇൻറ്റേർണൽ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഇൻറ്റേർണൽ മാറ്റേഴ്സ് മാത്രം നോക്കി ഒരു ബിസിനസ്സിന് ഒരിക്കലും മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. ബിസിനസ്സിൻ്റെ പുറത്ത് നടക്കുന്ന പല കാര്യങ്ങളും ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഡിസിഷൻസ്, ഗവൺമെൻറ്റിൻ്റെ പോളിസീസ്, ടാക്സ് റേറ്റിൽ വരുന്ന ചേഞ്ച്, ഇൻട്രസ്റ്റ് റേറ്റിൽ വരുന്ന ചേഞ്ച്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതും എല്ലാം ബിസിനസ്സിൽ വരുന്ന ഇഷ്യൂസാണ്. ഇതും മാനേജ്മെൻറ്റ് കറക്റ്റായിട്ട് കൺസിഡർ ചെയ്ത് അനലൈസ് ചെയ്ത് അത് സോർട്ട് ഔട്ട് ചെയ്തൊക്കെ രീതിയിൽ, അതായത് അത് ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ അവർക്ക് റൺ ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കണം. അതിന് നെഗറ്റീവ് ഇഫക്റ്റ് ബിസിനസ്സിലധികം വരാത്ത രീതിയിൽ. അപ്പം അതിൽ മേജർ എക്കണോമിക് ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? ടൈപ്പ് ഓഫ് എക്കണോമിക് സിസ്റ്റം. നമ്മൾ ഏത് ടൈപ്പ് എക്കോണമിയിലാണ് ജീവിക്കുന്നത്, ഏത് ടൈപ്പാണ് ഇപ്പോൾ നമ്മളുടെ സറൗണ്ടിങ്സിലുള്ള എക്കോണമി വരുന്നത്. പിന്നെ നമ്മുടെ ബിസിനസ് സൈക്കിൾ, സ്റ്റേജ് ഓഫ് ബിസിനസ് സൈക്കിൾ. ബിസിനസ് ഇപ്പം ബിസിനസ്സിന് പല പല ബിസിനസ് സൈക്കിൾ ഉണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ ഈ ചാപ്റ്ററിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനത് അധികം എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ അതിൽ ഏത് സ്റ്റേജിലാണ് ഇപ്പോൾ ബിസിനസ് നിൽക്കുന്നത്, നോർമലി ബിസിനസ്സിൻ്റെ എങ്ങനെയാണ്, ഒരു ഗ്രോത്ത് സ്റ്റേജ് ആണോ, ഏത് രീതിയിലാണ് ബിസിനസ് പോകുന്നത്, ആ ഒരു ഓവറോൾ കണ്ടീഷൻ എങ്ങനെയാണ്. ഇപ്പോൾ എക്സാമ്പിൾ ഓവറോൾ എന്തെങ്കിലും ബിസിനസ്സിലൊരു ഗ്രോത്ത് ഇല്ലാത്തൊരവസ്ഥയാണെങ്കിൽ ടോട്ടൽ അങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷൻ അത് ഈ ബിസിനസ്സിനെയും അഫക്റ്റ് ചെയ്യും. ശരിയല്ലേ? ഇപ്പോൾ സാമ്പത്തിക മാന്ദ്യം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കേസൊക്കെ വന്നാൽ, സാമ്പത്തിക മാന്ദ്യം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബിസിനസ്സിലൊരു ബൂം ഇല്ലാത്തൊരു സ്ഥിതി, അങ്ങനെയുള്ള അവസ്ഥ, ഒരു മാന്ദ്യം പോലത്തെ ഒരു അവസ്ഥ എന്തെങ്കിലും ബിസിനസ് സൈക്കിൾ ഒരു നെഗറ്റീവായ രീതിയിൽ, അതായത് ഒരു ഗ്രോത്ത് ഇല്ലാത്ത സ്റ്റേജ് വന്നാൽ ഈ ബിസിനസ്സിനെയും അഫക്റ്റ് ചെയ്യും. ബിസിനസ്സിൽ മൊത്തം ഒരു ബൂം വരുന്ന സമയത്താണെങ്കിൽ അത് ഇവർക്കും നല്ലതാണ്. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസ് വരുമ്പോഴത്തേക്ക് ആ ബിസിനസ് സൈക്കിളിൻ്റെ സ്റ്റേജ് എങ്ങനെയാണ്. ഇനി നാഷണൽ ഇൻകത്തിൽ വരുന്ന ട്രെൻഡ്സ്, അവർ നോർമലി ആളുകളുടെ ഇൻകം പാറ്റേൺ എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ എംപ്ലോയ്മെൻറ്റ് രീതി എങ്ങനെയാണ്, അവർ സേവ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ എത്ര സ്പെൻഡിങ് ഉണ്ട്, നോർമലി ഒരു ആവറേജ് സ്പെൻഡിങ് രീതി എങ്ങനെയാണ്. ഇതെല്ലാം നമ്മൾ മാക്രോ എക്കണോമിക്കൽ ഫാക്ടേഴ്സിൽ, അതായത് എക്സ്റ്റേണൽ ഫാക്ടേഴ്സിൽ വരുന്ന കാര്യങ്ങളാണ്. അതുപോലെ ഗവൺമെൻറ്റിൻ്റെ പോളിസീസ്, കോമ്പറ്റീഷൻ്റെ പോളിസി, പിന്നെ ഫോറിൻ ട്രേഡ് പോളിസീസിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടോ, നമ്മുടെ ഇമ്പോർട്ട് റേറ്റിലോ എക്സ്പോർട്ട് റേറ്റിലൊക്കെ ചേഞ്ചസ് വരുന്നുണ്ടോ, അതെല്ലാം നമ്മളുടെ ഇതിൽ വരുന്ന ഫാക്ടേഴ്സാണ്. അതുപോലെ
നമ്മുടെ സെൻട്രൽ ബാങ്ക്സിൻ്റെ അല്ലെങ്കിൽ ക്യാപിറ്റൽ മാർക്കറ്റിൻ്റെ അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, അതിൽ വരുന്ന ചേഞ്ചസ്, ട്രേഡ് യൂണിയൻസ് എന്തെങ്കിലും സ്ട്രൈക്കിന് പോവുകയാണെങ്കിലോ അങ്ങനെ എന്തെങ്കിലും അവരുടെ എന്തെങ്കിലും പ്ലാൻസ് അല്ലെങ്കിൽ പോളിസീസ് അല്ലെങ്കിൽ അവരുടെ ഇത് മാറുന്നുണ്ടോ, അവരുടെ ആറ്റിറ്റ്യൂഡ് അതിലെന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടോ, അതല്ലെങ്കിൽ പ്രൊഡ്യൂസർ ആൻഡ് കൺസ്യൂമർ യൂണിയൻസ്, കോപ്പറേറ്റീവ് യൂണിയൻസ്, ഇതിലെല്ലാം വരുന്ന ചേഞ്ച്, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ എൻവയോൺമെൻറ്റിൽ വരുന്ന ചേഞ്ച്, ആളുകളുടെ ബൈയിങ് പാറ്റേണിൽ വരുന്ന ചേഞ്ച്, അതെല്ലാം നമ്മളുടെ എക്സ്റ്റേണൽ ഇഷ്യൂസാണ്. ഇപ്പം പണ്ടത്തെ കാലത്ത് കൂടുതൽ പേരും സാരി യൂസ് ചെയ്തിരുന്ന ലേഡീസ് ഇപ്പം അധികം അത്ര ആളുകൾ യൂസ് ചെയ്യുന്നില്ല. ഇപ്പോൾ ജീൻസോ കുർത്തയോ ടോപ്പൊക്കെ അല്ലേ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആളുകളുടെ ആ ബൈയിങ് പാറ്റേൺ മാറി. ആ ബൈയിങ് പാറ്റേൺ മാറുന്നത് ഒരു ബിസിനസ് ഫേം മനസ്സിലാക്കിയില്ലെങ്കിൽ, ഒരു ജനറൽ പാറ്റേൺ മാറുമ്പോൾ അത് ഇപ്പോൾ ഡ്രസ്സ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു ഫേം അത് കറക്റ്റായിട്ട് അനലൈസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് പറ്റും, അവരുടെ പ്രോഫിറ്റബിലിറ്റി അത് ഉറപ്പായിട്ട് അഫക്റ്റ് ചെയ്യും. ശരിയല്ലേ? ഇപ്പം ആളുകൾ ജീൻസോ അല്ലെങ്കിൽ കുർത്തയോ ടോപ്പൊക്കെ ഇടുന്ന അറിയാതെ ഒരു ബിസിനസ് ഫേം സാരി തന്നെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്ന എന്താ പറ്റുക, അവരുടെ സാരിക്ക് അധികം സെയിൽ ഉണ്ടാവില്ല, കുറച്ച് സെയിലേ ഉണ്ടാവുള്ളൂ. സോ അത് അവരുടെ പ്രോഫിറ്റബിലിറ്റിയെ അഫക്റ്റ് ചെയ്യും, അവരുടെ പ്രോഫിറ്റബിലിറ്റിയെയും അവരുടെ ഗ്രോത്തിനെയും അഫക്റ്റ് ചെയ്യും. സോ അതുകൊണ്ട് തന്നെ ഈ ഫാക്ടേഴ്സ് എല്ലാം മനസ്സിലാക്കിയിട്ട് ഇൻറ്റേർണൽ ഇഷ്യൂസിനെ സോൾവ് ചെയ്യാൻ നമ്മൾ മൈക്രോ ഫാക്ടേഴ്സും എക്സ്റ്റേണൽ ഇഷ്യൂസിനെ സോൾവ് ചെയ്യാൻ നമ്മൾ മാക്രോ ഫാക്ടേഴ്സും അല്ലെങ്കിൽ മാക്രോ ടെക്നിക്സുമാണ് നമ്മൾ മാക്രോ എക്കണോമിക്സിൻ്റെ ടെക്നിക്സുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ ടെക്നിക്സ് കറക്റ്റായിട്ട് അനലൈസ് ചെയ്ത് മുമ്പോട്ട് പോയാലേ ഉള്ളൂ ബിസിനസ്സിന് കറക്റ്റ് പ്രോഫിറ്റബിളായിട്ട് ഇരിക്കാൻ സാധിക്കുള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ സെക്കൻഡ് യൂണിറ്റ് കവർ ചെയ്യാം. സോ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നന്നായിട്ട് പഠിക്കുക. താങ്ക് യു വെരി മച്ച് ആൻഡ് ഓൾ ദി ബെസ്റ്റ്.